ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, കേൾക്കാം. ഓക്കെ, എന്തെങ്കിലും ചെറിയ നെറ്റ്വർക്കിന്റെ മഴയൊക്കെ ആണെങ്കിൽ നെറ്റ്വർക്കിന്റെ ചെറിയ പ്രശ്നമുണ്ട്. പ്രശ്നമുണ്ടോ പറയണം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് അധ്യായം 3 കർമ്മയോഗത്തെ കുറിച്ചാണ് ഭഗവാൻ ഇന്ന് പറഞ്ഞിരുന്നത്. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാഘ്യ ചക്ഷുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാൻ സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ കൃപാസിന്ധുഭ്യോ വജപതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനമി സർവാനന്ദകരം പരമരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമിനി കർഷണം. നമോ വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരിചന്ദ്രായ രാധികായ തദ് കൃഷ്ണ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ കി ജയ. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം ട്ടോ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ സൂര്യ മാതാജി. അധ്യായം 3 കർമ്മയോഗം. യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്, കണക്ടിങ് ടു ഗോഡ്. കർമ്മയോഗ, കർമ്മത്തിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. കുറെ യോഗ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കർമ്മയോഗ, ധ്യാനയോഗ, പിന്നെ ജ്ഞാനയോഗ, ഭക്തിയോഗ, കുറെ യോഗ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർജുന ഉവാച ചയസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തം കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമെന്ന് ആണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധിയെങ്കിൽ എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിനെ പ്രേരിപ്പിക്കുന്നത്? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദ്ധികം വദ നിശ്ചിത്വാ യേന ശ്രേയോ അഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പോ അർജുനൻ വീണ്ടും പറയുകയാണല്ലേ, എന്താണ്? ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് എന്റെ ബുദ്ധിയെ അമ്പരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ശ്രേയസ്കരമായത് എന്താണെന്ന് തീർത്തും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറയുന്നു. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നച സന്യാസനാദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പോ എന്താ ഭഗവാൻ പറയുന്നത്? കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല എന്ന് പറയുന്നു. പിന്നെയോ സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പരിപൂർണത നേടുകയുമില്ല. സന്യാസം എടുക്കുന്നതിന്റെ എന്താണ് യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം? എന്താണ്? ഭഗവാൻ പൂർണ്ണമായിട്ടും ഭഗവാന് സറണ്ടർ ആവാൻ വേണ്ടിയിട്ടല്ലേ? ഭഗവാന്റെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളതൊക്കെ
ത്യജിച്ചിട്ട് ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ ത്യജിച്ചിട്ടില്ല എല്ലാറ്റിനോടും വിരക്തി വന്നിട്ട് സന്യാസം എടുക്കുന്നത് അല്ലെ, അത് പൂർണ്ണമായിട്ടും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ എന്താണ് ഇല്ലെങ്കിൽ അതുകൊണ്ടും കാര്യമില്ല. കർമ്മഫലങ്ങൾ അല്ലെ അത് എന്തായാലും നമ്മളെ പിന്തുടരും, അതൊരിക്കലും ഇല്ലാതാവില്ല അല്ലെ, അതിൽ നിന്ന് മുക്തരാവില്ല. നമുക്കറിയാം നമ്മൾ എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ, അപ്പൊ അതിലുള്ള ആ കർമ്മഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കണം അല്ലെ. എന്താണ് ഇവിടെ എന്താണ് ആ ധൃതരാഷ്ട്ര അല്ലെ, ധൃതരാഷ്ട്ര അന്ധനായി. അപ്പൊ ആ ധൃതരാഷ്ട്ര അന്ധനായതിനുള്ള കാരണം ചോദിക്കുന്നുണ്ടായിരുന്നു ധൃതരാഷ്ട്ര ഭഗവാന്റെ അടുത്ത്. അപ്പൊ പറയുന്നു ധൃതരാഷ്ട്ര എന്താണ് 50 ജന്മങ്ങൾക്ക് മുൻപേ ഒരു എന്താണ് പക്ഷിയുടെ ഒരു പക്ഷിയെ അമ്പയുകയുണ്ടായി. അപ്പോഴെന്താണ് ആ പക്ഷി അവിടുന്ന് പറന്നുപോയി, അതിന്റെ എന്താണ് തള്ളപ്പക്ഷി അവിടുന്ന് പറന്നുപോയി. അപ്പോ അതിന്റെ ദേഷ്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആ പക്ഷിക്കൂട് മുഴുവൻ നശിപ്പിക്കുകയുണ്ടായി. അതിൽ 100 കണക്കിന് മുട്ടകൾ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ നശിപ്പിക്കുകയുണ്ടായി. അപ്പൊ ആ ജന്മത്തിൽ ഒരു വേടനായിട്ടുണ്ടായിരുന്ന ആ ജന്മത്തിൽ ചെയ്തതിന്റെ പാപമാണ്, അതിന്റെ കർമ്മഫലമാണ് ആ ധൃതരാഷ്ട്ര അന്ധനായി തീർന്നത് എന്ന് പറയുന്നു. അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കുന്നു എന്താണ് അതിന് ഇത്രയും കാലം എടുക്കേണ്ടി വന്നത്? അപ്പൊ പറഞ്ഞു കൊടുക്കുന്നു എന്താണ് ആ 100 പുത്രന്മാരുണ്ടാവാൻ വേണ്ടിയിട്ട് അത്രയും എന്താണ് പുണ്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ 50 ജന്മങ്ങൾ പുണ്യങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് 100 പുത്രന്മാരുണ്ടായത്. പിന്നീട് എന്താണ് ആ 100 പുത്രന്മാർ നഷ്ടപ്പെടുകയുണ്ടായി അല്ലെ, അദ്ദേഹം അന്ധനായി തീരുകയുണ്ടായി. അപ്പോൾ ആ കർമ്മഫലം പിന്നീട് എത്രയോ 50 ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ് കർമ്മം ചെയ്യാതിരുന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ എന്താണ് ആ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി തന്നെ വരും. കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരസ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുന്നതാണ് കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഒരു സന്യാസി ആയി കഴിഞ്ഞാൽ അല്ലെ അദ്ദേഹം എന്തിനാണ് തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടാണ് ഒരു സന്യാസി ആവുന്നത് അല്ലെ. എല്ലാം ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉപേക്ഷിച്ചിട്ട് അല്ലെ ആ സത്തിനെ എന്താണ് ഇവിടെയുള്ള ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ അതൊക്കെ ഈ എന്താണ് അതിനോടൊക്കെ വിരക്തി വന്നിട്ടാണ് സന്യാസം എടുക്കുന്നത് അല്ലെ. അതെന്താണ് അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കണം അല്ലെ. നമ്മുടെ മനസ്സിൽ കുറെ ആഗ്രഹങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരു സന്യാസിയുടെ വേഷം ധരിച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആളെ എന്താണ് കപടനാട്യക്കാരൻ എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ പുരാണങ്ങളിലെ ഏറ്റവും എന്താണ് ആദ്യത്തെ കള്ള സന്യാസി ആരാണ്? രാവണൻ അല്ലെ. രാവണനാണ് സീതാദേവിയെ കട്ടുകൊണ്ടുപോകാനായിട്ട് കള്ള സന്യാസിയായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. എന്താണ് ആ പരമ്പര ഇപ്പോഴും തുടരുന്നു. ഇന്ന് കലിയുഗത്തിൽ ധാരാളം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. കുറെ നല്ല ആൾക്കാരുണ്ട്, എന്നാലും പല ആൾക്കാരും ഉണ്ട് ഇങ്ങനെയുള്ള എന്താണ് കാവ്യ വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് കപട സന്യാസിമാരല്ലേ. അവരെ എന്താണ് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു മറയാക്കിയിട്ട് ഇങ്ങനെയുള്ള ആ വസ്ത്രത്തെ ഉപയോഗിക്കുന്നല്ലേ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു സന്യാസിയുടെ വേഷം ധരിച്ച ആളല്ലേ, അദ്ദേഹത്തിന്റെ കയ്യിൽ എന്താണ് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നല്ലേ, കയ്യിൽ മൊബൈൽ ഫോൺ അല്ലെ. അപ്പൊ ഇതൊക്കെ എന്താണ് ഈ ഇന്ദ്രിയങ്ങളുടെ എന്താണ് ആ ഇന്ദ്രിയങ്ങൾ എന്താണ് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടൊക്കെ വിരക്തി വന്നിട്ടുണ്ടെങ്കിലും ആ മനസ്സിലും എന്താണ് അതിനെയൊന്നും നിയന്ത്രിച്ചിട്ടില്ല അല്ലെ. മനസ്സിൽ വീണ്ടും ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കടന്നു വരുന്ന അല്ലെ. അങ്ങനെ എന്താണ് ആ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് സിഗരറ്റ് വലിക്കുന്നു അല്ലെ, ഫോണൊക്കെ ഉപയോഗിക്കുന്നു അല്ലെ. അപ്പൊ ഇദ്ദേഹം ദൃഷ്ടിയിൽ എന്താണ് ഒരു സന്യാസി തന്നെയാണ് അല്ലെ. അപ്പൊ അങ്ങനെയല്ല യഥാർത്ഥ സന്യാസി അല്ലെ. എല്ലാം തന്റെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ട് എല്ലാം അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു കാമഞ്ചദാസ്യൻ അത് കാമകാമിയ, തന്റെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റിയിട്ടാണ് അങ്ങനെ ഒരു സന്യാസി, ഒരു യഥാർത്ഥ ഭക്തൻ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള ആളെ എന്താണ് പറയുന്നത്? കപടനാട്യക്കാരൻ എന്നാണ് പറയുന്നത്. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാവരവദേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗാം സക്തസ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തനനിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തനനിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ എന്ന് പറയുന്നത് അല്ലെ.
കൃഷ്ണാബോധപരമായിട്ടുള്ള കർമ്മങ്ങൾ എന്താണ്? ഭക്തിയുത സേവനങ്ങൾ അല്ലെ. ഭക്തിയുത സേവനങ്ങളെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് 9 തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നു. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഇസ്കോണിലെ ധാരാളം ഗൃഹസ്ഥന്മാരുണ്ട്. എല്ലാവരും സന്യാസിമാരൊന്നുമല്ല, കുറെ ഗൃഹസ്ഥന്മാരുമുണ്ട്. അവരെന്താണ്? അവരുടെ സാധാരണയുള്ള ആ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അതിന്റെ കൂടെ ഭക്തി സേവനങ്ങളും ചെയ്യുന്നു. എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ പിക്ചറില് ജഗന്നാഥ ഭഗവാൻ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ഈ രൂപത്തിൽ എന്താണ് ദാരുബ്രഹ്മനായിട്ട് ജഗന്നാഥപുരിയിൽ അല്ലെ. നമ്മൾ ഇന്നലെ രഥോത്സവത്തെ കുറിച്ചൊക്കെ പറഞ്ഞ് എന്താണ് ശ്രീല പ്രഭുപാദരി ലോകം മുഴുവൻ ജഗന്നാഥ രഥയാത്ര നടത്തുകയുണ്ടായി എന്നൊക്കെ അല്ലെ. അപ്പൊ ആ ജഗന്നാഥ ഭഗവാൻ അത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണൻ തന്നെയാണ് ദാരുബ്രഹ്മനായിട്ട് മരത്തിൽ ഭഗവാൻ അവതരിച്ചതാണ്. ദാരുബ്രഹ്മനായിട്ട് ജഗന്നാഥപുരിയിൽ എന്താണ് ഭഗവാന്റെ ഈ കണ്ണുകൾ കാണാം അല്ലെ. എന്താണ് ഭക്തന്മാരുടെ ഭക്തിയെ കുറിച്ചൊക്കെ കേട്ടിട്ട് ഭഗവാന്റെ ഈ കണ്ണുകള് വികസിച്ച് വന്നതാണ്. അതാണ് ഈ ഇത്രയും വലിയ കണ്ണുകൾ. ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായ ആ ഗോപികമാരുടെ വൃന്ദാവനത്തിലുള്ള ആ ഗോപികമാരുടെ ഭഗവാനോടുള്ള ആ പ്രേമം, ഭഗവാനോടുള്ള സ്നേഹത്തെ കുറിച്ചൊക്കെ കേട്ട് ആ ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോൾ അവരുടെ ആ അവസ്ഥയെ കുറിച്ചൊക്കെ കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വലുതായി വരികയുണ്ടായി. അപ്പൊ ആ രൂപത്തിലാണ് ജഗന്നാഥ ഭഗവാൻ. ആ ഭക്തരുടെ ഭഗവാനോടുള്ള ആ സ്നേഹത്തെ കുറിച്ച് കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വികസിച്ച് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ജഗന്നാഥ ഭഗവാൻ രഥത്തില് മറ്റു ക്ഷേത്രത്തിൽ പോവാൻ പറ്റാത്ത ഭക്തന്മാരെയൊക്കെ കാണുന്നതിനും അനുഗ്രഹിക്കുന്നതിനും വേണ്ടിയിട്ട് രഥത്തില് ഏറിയിട്ട് എന്താണ് എല്ലാവർക്കും ദർശനം നൽകുന്നു. അപ്പൊ അങ്ങനെ ജഗന്നാഥപുരിയില് നടത്തുന്നുണ്ടായി. ഇപ്പൊ അടുത്ത് കഴിഞ്ഞു, ജൂലൈ മാസത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലും അവരൊക്കെ ജഗന്നാഥ രഥോത്സവം നടത്തുകയുണ്ടായി. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ജഗന്നാഥ രഥം പോകുന്ന വഴികളിൽ വൃത്തിയാക്കുന്ന അല്ലെ. ഇതാരാണ്? ഇത് എന്താണ് ആ പുരിയിലുള്ള രാജാവായിരുന്നു. എന്താണ് പ്രതാപരുദ്ര മഹാരാജാവ് എന്ന മഹാരാജാവാണ് അദ്ദേഹം. ഇന്നും ആ രാജകുടുംബത്തിൽപ്പെട്ട പ്രതിനിധികൾ വന്നിട്ട് ഭഗവാന്റെ രഥം പോകുന്ന വഴികള് വൃത്തിയാക്കി കൊടുക്കുന്നു. എന്താണ്? ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളാണ് അല്ലെ. അപ്പോ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും ഒരു എന്താണ് തന്റെ പദവിയോ തന്റെ സമ്പത്തോ അതൊന്നും ഒരു തടസ്സമല്ല എന്ന് കാണിച്ചു തരുന്നതാണ് നമുക്ക് പ്രതാപരുദ്ര മഹാരാജാവ്. അദ്ദേഹം ആ ഒറീസയിലെ പുരിയുടെ രാജാവാണ്. എന്നാൽ അദ്ദേഹം തന്റെ എന്താണ് ആ കിരീടവും തന്റെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു സാധാരണ ഒരു വൈഷ്ണവ ധോത്യം എടുത്തിട്ട് ഭഗവാന്റെ സേവനം ചെയ്യുന്നു. ഭഗവാന്റെ ആ രഥം പോകുന്ന വഴികള് അടിച്ചു വൃത്തിയാക്കുന്നു. അപ്പോ എന്താണ് നമുക്കൊക്കെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാം അല്ലെ. ഇന്നും നിങ്ങൾ കാണുന്ന ഇസ്കോണിന്റെ എന്താണ് ആ രഥയാത്രയൊക്കെ കാണുന്നവർക്ക് അറിയാം. അതിന്റെ മുന്നിലൊക്കെ എന്താണ് നമ്മുടെ മഹാരാജാക്കന്മാർ അങ്ങനെയുള്ള ഉയർന്ന ഭക്തന്മാരൊക്കെ ആ രഥം പോകുന്ന വഴികളൊക്കെ വൃത്തിയാക്കി കൊടുക്കും. ഇത് എന്താണ് ഭഗവാന്റെ സേവനമാണ്. അതിന് ചെയ്യുന്നതിന് നമ്മുടെ എന്താണ് പദവിയോ നമ്മുടെ ധനമോ അല്ലെ നമ്മുടെ എന്താണ് ഒന്നും ഒരു പ്രശ്നമല്ല അല്ലെ. ഭഗവാനോട് എന്താണ് ഭഗവാന്റെ പ്രിയഭക്തന്മാരായിട്ട് ധാരാളം ആൾക്കാരുണ്ട് അല്ലെ. അതിന് പണമോ എന്താണ് സൗന്ദര്യമോ അതൊന്നും ഒരു പ്രശ്നമല്ല അല്ലെ. ഭഗവാനെ എന്താണ് ഭഗവാന്റെ പ്രിയഭക്തനായിരുന്നു അല്ലെ. സുധാമ ദരിദ്രനായിരുന്നു അല്ലെ. എന്താണ് അങ്ങനെ ധാരാളം ആ കുബ്ജ എന്ന സ്ത്രീ അവള് വിരൂപിയായിരുന്നു അല്ലെ. ഭഗവാനെ എന്താണ് ഭഗവാന്റെ ഭക്തനാവാൻ ഭക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് സൗന്ദര്യമല്ല അല്ലെ. എന്താണ് ഗജേന്ദ്രൻ മൃഗത്തിന്റെ ജന്മമായിരുന്നു അല്ലെ. എന്നിട്ടും ഭഗവാൻ ഒരു താമരപ്പൂ കൊടുത്തിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയുണ്ടായി. നമ്മുടെ എന്താണ് ആ ജാതിയോ കുലമോ നമ്മുടെ എന്താണ് സൗന്ദര്യമോ നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ പണമോ പദവിയോ ഇതൊന്നുമല്ല അല്ലെ. നമ്മൾ ഏത് രീതിയിലാണ് ഭഗവാനെ സമീപിക്കുന്നത് അതാണ് ഭഗവാൻ നോക്കുക അല്ലെ. യഥാമാം പ്രപത്തിന്റെ സ്ഥാംസദൈവ ഭജാമ്യഹം എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാനെ നമ്മൾ ഏത് രീതിയിലാണോ സമീപിക്കുന്നത് അതുപോലെ തിരിച്ച് ഭഗവാനും നമുക്ക് കാരുണ്യം നൽകുന്നു. ജഗന്നാഥ ഭഗവാനെ കുറിച്ചിട്ട് കുറെ പറയാനുണ്ട്. ലീലകൾ കുറെ പറയുന്നുണ്ട്. നമുക്ക് പിന്നീട് ഒരു ക്ലാസ്സിൽ അതിനെ കുറിച്ച് പറയാം. നിയതം കുരു കർമ്മത്വം കർമ്മജ്യോഹ്യ കർമ്മണഃ ശരീരായത്രാഭിച്ഛതേ ന പ്രസിദ്ധ്യേത കർമ്മണഃ
നിനക്ക് വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? നിനക്ക് വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യുക. അല്ലെ? കർമ്മം ചെയ്യാതെ നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം പോലും നിലനിർത്താൻ ആർക്കും സാധ്യമല്ല എന്ന് പറയുന്നത് അല്ലെ. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും കർമ്മം ചെയ്യണം അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പഠിപ്പിച്ചില്ല നമ്മളോട് അല്ലെ? അതിന്റെ ഫലത്തില് നമ്മൾ ആസക്തരാകാതിരിക്കുക അല്ലെ. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക നമ്മുടെ എല്ലാ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഭക്തി സേവനങ്ങളും ചെയ്യാൻ സാധിക്കും അല്ലെ. ഈ പിക്ചർ പഴയൊരു പിക്ചറാണ്. ഇതില് നിങ്ങൾക്ക് കാണാം ഇവിടെ താടിയൊക്കെ വെച്ചിട്ട് ഇരിക്കുന്ന ഈ മധ്യത്തിൽ ഇരിക്കുന്നത് അദ്ദേഹം ആ മഹാനായ ഒരു വൈഷ്ണവനാണ്. അദ്ദേഹത്തിന്റെ പേര് ഭക്തി വിനോദ ഠാക്കൂർ എന്നാണ്. ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി. ആ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ പിതാവാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹം ബ്രിട്ടീഷ് ഭരണകാലത്ത് മജിസ്ട്രേറ്റ് ആയിരുന്നു. ബ്രിട്ടീഷുകാരുടെ കോടതിയിലെ മജിസ്ട്രേറ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് അത്രയും ഇംഗ്ലീഷിലൊക്കെ അത്രയും അറിവും ജ്ഞാനവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ആ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്വന്തമായിട്ട് റെയിൽപാളം തന്നെ നിർമ്മിച്ച് തീവണ്ടി തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന് പോവാനൊക്കെ. അപ്പൊ അദ്ദേഹം കോടതിയിലെ ആ ജോലിയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ കൂടെ തന്നെ അതിലൂടെ എങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാമെന്ന് അദ്ദേഹം കാണിച്ചു തരികയുണ്ടായി. അദ്ദേഹത്തിന്റെ ധാരാളം ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷിലൊക്കെ. അതൊക്കെ വിദേശങ്ങളിൽ അതൊക്കെ പ്രചരിപ്പിക്കാൻ തന്റെ ആ പദവി ഉപയോഗിച്ചു. പിന്നെന്താണ്, ജോലി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള സമയങ്ങളിലൊക്കെ ആ ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ മറ്റുള്ള ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യുക, ഇംഗ്ലീഷിലൊക്കെ തർജ്ജമ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അനേകം ഭക്തി സേവനങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം ഒരു ഗൃഹസ്ഥനായിട്ടും തന്റെ ജോലിയും ചെയ്തു. അതിന്റെ കൂടെ തന്നെ ഭഗവാന്റെ ഭക്തി സേവനങ്ങളും ഒക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആഗ്രഹിച്ചു അദ്ദേഹത്തിന് സഹായിക്കാനൊക്കെ ഒരു ഭക്തൻ ഉണ്ടായിരിക്കണം, ഒരു ഭക്തൻ, ഭഗവാന്റെ പ്രിയ ഭക്തൻ മകനായി ജനിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ഒരിക്കലും നേരത്തെ പറഞ്ഞില്ലേ ജഗന്നാഥ രഥയാത്ര, ഇദ്ദേഹം ആ മജിസ്ട്രേറ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ ആ ഭഗവാന്റെ രഥം നിർത്തി അവിടെ നിന്ന് ആരതിയൊക്കെ ചെയ്ത് ഭഗവാന് പൂജകളൊക്കെ ചെയ്ത് ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുമായിരുന്നു. അപ്പോൾ രഥയാത്ര എപ്പോഴും അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ എപ്പോഴും നിർത്തുമായിരുന്നു. അപ്പോൾ ഒരിക്കലും രഥയാത്ര അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ നിർത്തുകയുണ്ടായിരുന്നു. അന്നേരം അദ്ദേഹത്തിന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ പുത്രൻ ജനിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 6 മാസം പ്രായം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരൊക്കെ വീട്ടിൽ നിന്ന് രഥം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ രഥം അവിടെ വന്ന് നിന്നു. അങ്ങനെ അവിടെ നിന്ന രഥം പിന്നീട് അവിടെ നിന്ന് അനങ്ങിയില്ല. 2-3 ദിവസത്തോളം അവിടെ നിന്നു. അവസാനം അദ്ദേഹം ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഭാര്യ ചെറിയ കുട്ടിയായിരിക്കുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെയും കൊണ്ട് ആ രഥത്തിന്റെ മുമ്പിൽ വന്നിട്ട് പ്രണമിക്കുകയുണ്ടായി. ആ ഭക്തി സിദ്ധാന്ത സരസ്വതി തന്റെ ചെറിയ കൈകൾ കൊണ്ട് ആ ജഗന്നാഥ ഭഗവാന്റെ രഥം തൊടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുണ്ടായി. ജഗന്നാഥ ഭഗവാന്റെ പാദങ്ങൾ തൊടാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. അപ്പോഴേ ആ ജഗന്നാഥ ഭഗവാന്റെ ആ കഴുത്തിലുണ്ടായിരുന്ന മാല ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ കഴുത്തിൽ വീഴുകയുണ്ടായി, ആ കുട്ടിയുടെ കഴുത്തിൽ. അപ്പോഴും ഭക്തി വിനോദ് ഠാക്കൂർ ഉറപ്പിച്ചു, ഇത് ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളതാണ്, ഭഗവാന്റെ ആ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് എനിക്ക് തന്നിട്ടുള്ള ആ കുട്ടിയാണ്, ഭഗവാന്റെ പ്രിയ ഭക്തനാണെന്ന് മനസ്സിലായി. അപ്പൊ ഇവരൊക്കെ ഭക്തി വിനോദ് ഠാക്കൂർ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, ഇവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണ്. അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ്. അവരൊക്കെയാണ് കലിയുഗത്തില് ആചാര്യന്മാരായിട്ട് വന്നിട്ടുള്ളത്. എന്തിനാണ് നമുക്കൊക്കെ ഈ ഭഗവാന്റെ സന്ദേശങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള ആ സ്ഥലങ്ങൾ, വൃന്ദാവനം, മായാപൂർ പോലുള്ള സ്ഥലങ്ങളിലുള്ള ആ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാട്ടിത്തരാനൊക്കെ വേണ്ടിയിട്ടാണ് അവര് ഈ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ പിൻഗാമികളായിട്ട് പിന്നീട് പരിശുദ്ധ വൈഷ്ണവന്മാരായിട്ട് അവതരിച്ചിട്ടുള്ളത്. ഇവരൊക്കെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണ്. നേരത്തെ കർമ്മത്തെ കുറിച്ച് പറഞ്ഞല്ലേ, കർമ്മഫലങ്ങൾ ഇതെന്താണ് നമുക്ക് കാണാം. ഒരു
വിത്തിട്ട് കഴിഞ്ഞാൽ അല്ലെ അത് പതുക്കെ പതുക്കെ അത് എന്താണ് മുളച്ചു വരികയുള്ളൂ അല്ലെ. അത് എന്താണ് ഓരോരോ സ്റ്റേജ് ഉണ്ട് അല്ലെ, അതിനനുസരിച്ചിട്ടാണ് വളരുക അത് അല്ലെ. ഓരോരോ വിത്തിനും ഓരോരോ പ്രത്യേകത ഉണ്ട് അല്ലെ. നമ്മളൊരു റോസാപ്പൂവിന്റെ കമ്പൊക്കെ മുറിച്ചിട്ട് നട്ട് കഴിഞ്ഞാല് ആ ചെടി കുറച്ച് പെട്ടെന്ന് തന്നെ പുഷ്പിക്കും അല്ലെ. എന്നാൽ നമ്മൾ വലിയ ഒരു തെങ്ങോ മാവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നട്ട് കഴിഞ്ഞാലോ കുറെ കാലങ്ങൾ എടുക്കും അല്ലെ അതിന്റെ ഫലം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ അതുപോലെയാണ് നമ്മൾ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങളൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ് അല്ലെ. അപ്പോൾ അതിൽ തന്നെ എന്താണ് ആയതുണ്ടാവും, പാകമാവാത്തതുണ്ടാവും, അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതെപ്പോഴും നമ്മളെ പിന്തുടരുക തന്നെ ചെയ്യും അല്ലെ. നമ്മളെന്താ വേണ്ടത്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതിനെക്കുറിച്ച് പറഞ്ഞു, യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗസമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധനമുക്തനായിരിക്കാം. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്, അല്ലെങ്കിലോ അത് നമ്മളെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. അപ്പോ ഭഗവാനോട് അർജുനനോട് പറയുന്നു, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കും. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോ എന്താണ് അർജുനനോട് യുദ്ധം ചെയ്യാനാ പറയുന്നല്ലേ. അർജുനൻ അത് ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതായിട്ട് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. അത് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ചെയ്യാനാ പറയുന്നത് അല്ലെ. അങ്ങനെ ആകുമ്പം അതിന് എന്താണ് കർമ്മഫലങ്ങളൊന്നും ഉണ്ടാവില്ല, പാപങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വിഷ്ണുവിന് വേണ്ടിയിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ ചെയ്യണം എന്ന് പറയുന്നല്ലേ. ഭഗവാനിന് 9ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ എന്ത് ഭക്ഷിക്കുന്നുണ്ടോ, നീ എന്ത് ദാനങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് തപസ്സരികൾ ചെയ്യുന്നുണ്ടോ, എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടോ, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യതേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വകം പാപ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇവിടെ പറയുന്നു എന്താണ് ഭഗവാന് നിവേദിക്കുന്ന അല്ലെ, ഭഗവാന് നിവേദിക്കുന്ന അന്നം ഭക്ഷിക്കുന്നതുകൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു എന്ന് പറയുന്നു. ഭഗവത് പ്രസാദം അത്രയും മഹത്തരമായിട്ടുള്ളതാണ്. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവരോ അവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോ എന്താണ് ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇവിടെ ഉള്ളതൊക്കെ എന്താണ് എല്ലാം ഭഗവാന്റേതാണ് അല്ലെ, ഒക്കെ ഭഗവാന്റേതാണ് എല്ലാം. അപ്പോ നമ്മളിപ്പോ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, അപ്പൊ അവിടെ കുറെ വരുമാനം കിട്ടുന്നു അല്ലെ, അതൊക്കെ ആർക്കാണ്? അതിന്റെ ഓണർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത് അല്ലെ. അദ്ദേഹം നമുക്ക് സാലറി തരും അല്ലെ. അതായത് അതൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിലോ കിട്ടുന്ന വരുമാനമൊക്കെ നമ്മൾ കൈക്കലാക്കുകയാണെങ്കിൽ എന്താണ്? നമ്മൾ കള്ളനാണ് അല്ലെ. അപ്പൊ അതുപോലെ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. എല്ലാ സൃഷ്ടി എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ അത് നമ്മള് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ അത് പ്രസാദമായിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൽ പാപങ്ങളില്ല. എന്താണ്? നമ്മളെ എല്ലാ പാപങ്ങളിൽ നിന്ന് മുക്തരാക്കും അല്ലെ. അത് നമ്മൾ സ്വയം നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നത് അല്ലെ. എല്ലാം ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ, എല്ലാം ഭഗവാന്റേതാണ്. എന്താണ് ആ ബ്രഹ്മസംഹിതയില് ആ ബ്രഹ്മാവ് പറയുന്നു എന്താണ്? ചിന്താമണി പ്രകര സത്മസ് കൽപവൃഷ ലക്ഷ വൃദേഷു സുരഭി റപിപാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭഗവാൻ അവിടെ ഗോലോക വൃന്ദാവനത്തില് അതാണ് 10,000കണക്കിന് ലക്ഷ്മിമാർ നിത്യവും സേവനം ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. പിന്നെ എന്താണ്? ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങളാണ് അവിടെ എല്ലാം ഉള്ളത്. പിന്നെ എന്താണ്? എപ്പോഴും പാൽച്ചുരത്തിക്കൊണ്ടേയിരിക്കുന്ന സുരഭി പശുക്കളുണ്ട്, അതിനെ ഭഗവാൻ സംരക്ഷിക്കുന്നു. ഡിസേർട്ട് കൽപ്പവൃക്ഷമുണ്ട്, എന്തും നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നത്, എന്താഗ്രഹിച്ചാലും ലഭിക്കുന്ന ആ കൽപ്പവൃക്ഷങ്ങൾ അവിടെയുണ്ട്. അപ്പൊ ഭഗവാൻ ഇതിന്റെ ഒന്നിന്റെയും ആവശ്യമില്ല അല്ലെ. നമ്മൾ കൊടുക്കുന്ന എന്താണ് ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്താണ് അല്പം പാലോ വെണ്ണയോ ഇതൊന്നും ഭഗവാന് ആവശ്യമില്ല, എല്ലാം ഭഗവാനുണ്ട്. എന്നാല് ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കുന്നത്, നമ്മളത് ഭഗവാന് നിവേദിക്കുമ്പോൾ അത് എന്താണ്?
നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നു. നമ്മൾ അത് പ്രസാദമായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കുന്നു അല്ലെ. നമുക്കറിയാം, നമ്മളൊരു രോഗി കഴിച്ചതിന്റെ ബാക്കി കഴിച്ചു കഴിഞ്ഞാൽ എന്താവും? നമുക്കും ആ രോഗം പിടിപെടും അല്ലെ. പ്രത്യേകിച്ചും ഈ കൊറോണ കാലത്തൊക്കെ അവർ തൊട്ടാൽ തന്നെ നമുക്ക് രോഗം വരും അല്ലെ. അപ്പോ എന്താണ്, അവർ കഴിച്ചതിന്റെ ബാക്കി കഴിച്ചാൽ നമുക്ക് രോഗം വരും അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നില്ല അല്ലെ. അതൊരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഭഗവാന്റെ ആ ബാക്കി കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കും. ആ ഭഗവാന്റെ ഗുണങ്ങളൊക്കെ നമുക്കും ലഭിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാൻ എന്ത് ഷഡൈശ്വര്യങ്ങളും ഉള്ളത് അല്ലെ. ഭഗവാന്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നു, പാപങ്ങളൊക്കെ ഇല്ലാതാവുന്നു. ഭഗവത് പ്രസാദം അത്രയും മഹത്തരമാണ്. ഒരിക്കലും രാമാനുജാചാര്യർ തന്റെ ശിഷ്യന്മാർക്ക് ഭഗവത് പ്രസാദത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിൽ അദ്ദേഹം അവിടെ കൂടി എന്താണ്, ആ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളായ ആൾക്കാർ അതുവഴി പോകുന്നുണ്ടായിരുന്നു. അവര് ആ രാമാനുജാചാര്യരും ഭഗവത് പ്രസാദത്തെ ഒക്കെ നിന്ദിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് പ്രസാദം കഴിക്കുകയായിരുന്നു രാമാനുജാചാര്യർ അതിൽ നിന്നും ഒരു പിടി പ്രസാദം വാരിയിട്ട് അതിനടുത്തുള്ള പുഴയിലേക്ക് എറിഞ്ഞു. അപ്പൊ അതിൽ നിന്നും കുറെ മീനുകൾ വന്നിട്ട് ആ പ്രസാദം കഴിക്കുകയുണ്ടായി. കഴിച്ച ഉടനെ തന്നെ ആ നിരീശ്വരവാദികളുടെ ഒക്കെ മുന്നിൽ വെച്ചിട്ട് 4 കൈകളുടെ രൂപത്തോട് കൂടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് അവരൊക്കെ പോവുകയുണ്ടായി. ആ മീനുകളൊക്കെ ഭഗവത് പ്രസാദം കഴിച്ചിട്ട് അവരുടെയൊക്കെ കൺമുന്നിൽ വെച്ചിട്ട് പിന്നീട് അവർക്കൊക്കെ വിശ്വാസമായി. അങ്ങനെ ഭഗവത് പ്രസാദം പിന്നീട് അവരൊക്കെ കഴിക്കുന്നത്. ഭഗവത് പ്രസാദം അത്രയും മഹത്തരമായിട്ടുള്ളതാണ്. ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാന് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. കാണാം, ഇവിടെ ബ്രഹ്മചാരികൾ ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒക്കെ ഭഗവാന് സമർപ്പിക്കും. ഏകാദശി ദിവസങ്ങളിൽ ധാരാളം ഫ്രൂട്ട്സ് ഒക്കെ അതൊക്കെ ഭഗവാൻ നിവേദിക്കും. എല്ലാം സമർപ്പിക്കുമ്പോഴും അതിൻ്റെ അകത്ത് ഒരു തുളസി ഇല സമർപ്പിക്കണം. തുളസി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ. നമുക്കറിയാം ഒരു സത്യഭാമ എന്താണ് രുക്മിണി ദേവി ഒക്കെ ആയിട്ടുള്ള ഒരു ലീലകൾ അല്ലെ. എന്താണ് സത്യഭാമ എന്താണ് ഒരിക്കല് നാരദമുനി വന്നിട്ട് ഭഗവാനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാന് തുല്യമായിട്ട് എന്താണ് ആ തുലാഭാരം തൂക്കുന്നത് അല്ലെ. അതാണ് ഇപ്പോഴും തുലാഭാരം തൂക്കുന്നതായിട്ട് തുടങ്ങുന്ന പറയാ, അന്ന് തുടങ്ങിയതാണ്. അപ്പൊ കുറെ വസ്തുക്കൾ, വിലപിടിപ്പുള്ള സ്വർണവും മറ്റുള്ള വസ്തുക്കളൊക്കെ ഭഗവാനെ തുല്യമായിട്ട് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു തട്ടിൽ അല്ലെ സത്യഭാമ. എന്നാല് അത് എന്ത് വെച്ചിട്ടും ഭഗവാന് തുല്യമായിട്ടുണ്ടായിരുന്നില്ല അല്ലെ. അവസാനം അതൊക്കെ മാറ്റിയിട്ട് രുക്മിണി ദേവി വന്നിട്ട് ഒരു തുളസിയില വെച്ചപ്പോഴും ആ തട്ട് എന്താണ് ഭഗവാന് സമമായി അല്ലെ. അതിൽ ഉയർന്നു. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് തുളസി. തുളസി എന്ന് പറയുന്നത് ഒരു ദേവിയാണ്. തുളസി മഹാറാണി എന്ന് പറഞ്ഞിട്ട് ഒരു ദേവിയാണ്. വൃന്ദാവനത്തിൽ വൃന്ദാകുണ്ട് എന്ന സ്ഥലത്ത് തുളസി മഹാറാണിക്കായിട്ട് ഒരു ക്ഷേത്രമുണ്ട്, വൃന്ദാദേവി. വൃന്ദാവനം എന്ന് പറഞ്ഞാൽ എന്താണ്? തുളസി മഹാറാണിയുടെ വനം. വൃന്ദാവനത്തിലുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് തുളസി മഹാറാണിയാണ്. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാ. അപ്പൊ എല്ലാവരും എന്താണ് വീട്ടിലൊരു തുളസിയെങ്കിലും നട്ട് വളർത്തുക. എല്ലാ ദിവസവും സന്ധ്യക്ക് ആ തുളസിക്ക് ദീപം കാണിക്കുക, അതിനെ പ്രദക്ഷിണം ചെയ്യുക, അതിന് ജലം നൽകുക. ഇപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു, തുളസിയെ പ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞാൽ ബ്രഹ്മഹത്യ പാപം പോലും ഇല്ലാതാവുന്നു. യാനി കാനിച്ച പാപാനി ബ്രഹ്മഹത്യതി കാനിച്ച താനെ താനെ പ്രണശ്യന്തി പ്രദക്ഷിണ പദേ. തുളസി മഹാറാണിയെ എന്താണ് പ്രദക്ഷിണം ചെയ്യുന്ന ഓരോ അടിയിൽ നമ്മുടെ ഓരോ കാൽവെപ്പിലും നമ്മുടെ എന്താണ് ബ്രഹ്മഹത്യ പാപം പോലും ഇല്ലാതാവുമെന്ന് പറഞ്ഞു. അപ്പോ ഭഗവാന്റെ കൃഷ്ണഭക്തി തരുന്നതാണ് തുളസി മഹാറാണി. കൃഷ്ണഭക്തി പ്രതി വൃന്ദായ തുളസി ദേവിയായ പ്രിയായ കേശവസ്ഥിത കൃഷ്ണഭക്തി പ്രതി ദേവി സത്യവത്തെ നമോ നമോ എന്ന് പറയും. കൃഷ്ണഭക്തി പ്രദാനം ചെയ്യുന്നതാണ് തുളസി മഹാറാണി. അപ്പൊ എല്ലാവരും തുളസി മഹാറാണിയെ സംരക്ഷിക്കുക, എല്ലാ ദിവസവും ദീപം കാണിക്കുക. നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാക്കും തുളസി മഹാറാണി. തുളസി മഹാറാണിയെ സംരക്ഷിക്കുന്ന ഒരാളെ എന്താണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നേരിട്ട് പോകാൻ സാധിക്കുമെന്ന് തുളസി മഹാറാണിയെ കുറിച്ചുള്ള ചരിത്രങ്ങളിൽ പറയുന്നു. അപ്പൊ അത്രയും മഹത്തരമാണ് തുളസി. അപ്പൊ ഭഗവാൻ എന്ത് നിവേദിക്കുമ്പോഴും അതിലൊരു തുളസിയില സമർപ്പിക്കണം. ഭഗവാൻ എല്ലാം കഴിക്കും അല്ലെ. ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെയുള്ള ധാരാളം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഭഗവാന് സമർപ്പിക്കും. അപ്പൊ ഒരിക്കലും ഒരു പത്രക്കാരൻ പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ ക്ഷേത്രങ്ങളിലൊക്കെ എന്താണ് കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഭഗവാന് നിവേദിക്കുന്നു, നിങ്ങൾ കർട്ടനൊക്കെ ഇട്ട് മണിയൊക്കെ അടിച്ചിട്ട് ഭഗവാന് നിവേദിക്കുന്നു, അതൊക്കെ ഭഗവാൻ കഴിക്കുമോ, എന്താണ് ഉറപ്പ് എന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദര് പറയുകയുണ്ടായി, എനിക്ക് ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്. ഭഗവാൻ പറയുന്നു എന്താണ് ആ 9-ാമത്തെ അധ്യായത്തിൽ 26-ാം ശ്ലോകത്തിൽ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം ഭക്തിപ്രേഷ തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രേതാത്മന എന്ന് പറയുന്നു. അത് ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരു
ഇലയോ ഒരു പൂവോ ഒരു പഴമോ അല്പം ജലമോ നിങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ, സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ അതിലൊക്കെ 9-ാം അധ്യായത്തിലുള്ളതാ. എന്നാലും നമ്മൾ ഒരു ദിവസം മുന്നേ ഭക്തിയുത സേവനങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുൻകൂട്ടിയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതുകൊണ്ട് എല്ലാവരും പറ്റുന്നവരൊക്കെ അങ്ങനെ ഭഗവാനെ നിവേദിക്കുക അല്ലെ. ഒരു ഇല എന്ന് പറയുന്നത് എന്താണ്? തുളസിയില. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് തുളസിയില. അതൊരു കഴുകിയിട്ട് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക, ഭഗവാനെ വെക്കുന്ന നിവേദ്യങ്ങളിലൊക്കെ ഇടുക. ഭഗവാൻ എല്ലാം സ്വീകരിക്കും അല്ലെ. നമ്മൾ എന്നാൽ ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന്റെ ടേസ്റ്റ് നോക്കരുത്, അത് ഭഗവാനാണ് അല്ലെ. ഭഗവാന് വേണ്ടി ടേസ്റ്റ് ചെയ്ത് നോക്കരുത്, ആദ്യം ഭഗവാൻ അത് ടേസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പിന്നെ എന്താണ്, ക്ഷേത്രങ്ങളിലൊക്കെ സമർപ്പിക്കുന്നതിൽ എന്താണ് വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് സമർപ്പിക്കുക. അതിൽ തന്നെ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഉപയോഗിക്കില്ല. അത് തമോ ഗുണത്തിൽ വരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് ഭഗവാന്റെ നിവേദ്യത്തിൽ ഉൾപ്പെടുത്തുകയില്ല. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാതന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. പറയുന്നത് എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. അത് ധാന്യങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു? മഴ മൂലം അല്ലെ. മഴ ഉണ്ടാവാൻ വേണ്ടിയിട്ടോ യജ്ഞങ്ങൾ ചെയ്യുന്നു. യജ്ഞങ്ങളൊക്കെ എന്താണ് ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ കാണാം എന്താണ് വേദങ്ങളിൽ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് അല്ലെ. ആ വേദങ്ങളിൽ പറഞ്ഞ പ്രകാരം എന്താണ് യജ്ഞങ്ങൾ ചെയ്യുന്നു. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ മഴയുണ്ടാവുന്നു. ആ മഴ ലഭിക്കുമ്പോൾ എന്താണ് പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും എല്ലാം ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ വിളവെടുത്തിട്ട് അതൊക്കെ എന്താണ് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിക്കണം അല്ലെ. അങ്ങനെയാകുമ്പോൾ അത് ഭഗവത് പ്രസാദമായി നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവും. നമ്മൾ സ്വയം നമ്മുടെ നാവിനെ തൃപ്തിപ്പെടുത്താനായിട്ട് കഴിക്കുകയാണെങ്കിലോ പാപത്തെയാണ് ഭുജിക്കുന്നതെന്ന് നേരത്തെ പറയുകയുണ്ടായി അല്ലെ. അപ്പോ യജ്ഞങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതാണ് അല്ലെ. നേരത്തെ പറഞ്ഞാലേ നമ്മുടെ കർമ്മങ്ങളൊക്കെ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ യജ്ഞത്തെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള ഒരു ലീലയെ കുറിച്ച് പറയുന്നു. എന്താണ് നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. എന്നാലും ചുരുക്കി ഞാൻ പറയാം. ഗോവർദ്ധന ലീല അല്ലെ. ആ ഇന്ദ്രൻ അല്ലെ, ഇന്ദ്രന്റെ ഓരോരാൾക്ക് ഓരോ ചുമതല കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യിക്കുക എന്നുള്ളത്. അപ്പൊ ഒരിക്കലും നന്ദമഹാരാജാവ് എന്താണ് മഴയൊന്നും ഇല്ലാതായപ്പോൾ ഇന്ദ്രനെ പൂജകൾ ചെയ്യുകയായിരുന്നു, ഇന്ദ്രന് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ ചെയ്യുകയായിരുന്നു. അപ്പോഴവിടെ ഉണ്ണിക്കണ്ണനായിരിക്കുന്നു ഭഗവാൻ അവിടെ വന്നു. അപ്പോൾ എന്താണ് നന്ദമഹാരാജാവിനോട് ചോദിച്ചു, എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ഇത് യജ്ഞം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് നമുക്ക് ഇന്ദ്രനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മഴ ലഭിക്കുന്നില്ല, മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ പ്രസാദിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മഴ എല്ലായിടത്തും പെയ്യുന്നുണ്ട് അല്ലെ. സമുദ്രത്തിലും മഴ ലഭിക്കും, പർവ്വതത്തിലും ലഭിക്കും, എല്ലായിടത്തും ലഭിക്കും, കൃഷിയുള്ളിടത്തും ഒക്കെ ലഭിക്കും അല്ലെ. അപ്പോ അതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. സമുദ്രത്തിൽ മഴ പെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലെ. ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യിക്കുക എന്നുള്ളത്. ഓരോ ആൾക്കാർക്കും ഓരോ ഡ്യൂട്ടി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യിക്കുക എന്നുള്ളത് അല്ലെ. അതിനായിട്ട് എന്നും യജ്ഞങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ യജ്ഞത്തിന് വെച്ചിട്ടുള്ള ഈ വിഭവങ്ങളൊക്കെ ഇതൊക്കെ ഗോവർദ്ധന പർവ്വതത്തിന് നൽകണം എന്ന് പറഞ്ഞു. ഗോവർദ്ധനം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഗോവർദ്ധന പർവ്വതമാണ് നമുക്ക് പശുക്കൾക്കൊക്കെ പുല്ലും മറ്റുള്ള വിഭവങ്ങളും പച്ചക്കറികളും എല്ലാം ധാന്യങ്ങളും ഒക്കെ ലഭിക്കുന്നത് ആ ഗോവർദ്ധന പർവ്വതത്തിൽ നിന്ന്. അതുകൊണ്ട് നമ്മൾ ആ ഗോവർദ്ധന പർവ്വതത്തെയാണ് പൂജ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആ ഇന്ദ്രന് വെച്ചിട്ടുള്ള ആ പൂജാ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഗോവർദ്ധന പർവ്വതത്തിന് നൽകിയിട്ടുണ്ടായി. അപ്പൊ ഇത് അറിഞ്ഞ കുപിതനായ ഇന്ദ്രൻ അത്രയും വലിയ മഴ പെയ്യിക്കുകയുണ്ടായി. ആ വൃന്ദാവനത്തെ മുഴുവൻ മുക്കാനായിട്ട് അത്രയും എന്താണ് വലിയ വലിയ മേഘങ്ങളോടൊക്കെ ആവശ്യപ്പെട്ടിട്ട് അത്രയും വലിയ മഴ പെയ്യിക്കുകയുണ്ടായി, അതിഘോരമായ മഴ. അങ്ങനെ വൃന്ദാവനവാസികളൊക്കെ പശുക്കളും എല്ലാവരും കൂടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് അഭയം തേടുകയുണ്ടായി. അപ്പൊ ഭഗവാൻ അവരെയൊക്കെ സംരക്ഷിച്ചു. ഭഗവാന് അപ്പോഴും 7 വയസ്സായിരുന്നു. 7 വയസ്സുള്ളപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ആ വലിയ ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് 25ഓളം കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. വലിയ പർവ്വതം, വലിയ വലിയ കല്ലുകളും മരങ്ങളും ഒക്കെ ആയിട്ടുള്ള അത്രയും വലിയ പർവ്വതത്തെ തന്റെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് എടുത്തിട്ട് 7 പകലും 7 രാത്രിയും ഭഗവാൻ ഇങ്ങനെ പിടിച്ചു നിന്നു. ഒരു കൊട പോലെ, ഒരു എന്താണ്
കൂണൊക്കെ നമ്മുടെ ഉണ്ടല്ലേ, അത്രയും നിസാരമായ വസ്തുവെ പോലെ ഏറ്റവും എന്താണ് വീക്കായിട്ടുള്ള വിരലാണ്, ഏറ്റവും ബലം കുറഞ്ഞ വിരലാണ് അല്ലെ. ആ വിരൽ കൊണ്ടാണ് ഭഗവാൻ 7 പകലും 7 രാത്രിയും ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിയിട്ട് വൃന്ദാവന വാസികളൊക്കെ സംരക്ഷിക്കുകയുണ്ടായി. അങ്ങനെ ഇന്ദ്രൻ വന്ന് നോക്കുമ്പോൾ തന്റെ മഴ പെയ്തതൊക്കെ ഗോവർദ്ധന പർവ്വതത്തിലുണ്ട്. ആ വ്രജവാസികളൊക്കെ വൃന്ദാവനവാസികളൊക്കെ ആ ഗോവർദ്ധനത്തിന്റെ അടിയിൽ എന്താണ് ഭഗവാൻ ഒരു കൊട പോലെ പിടിച്ചിട്ട് അതിനടിയിൽ അവരൊക്കെ സുരക്ഷിതരായിട്ട് നിൽക്കുന്നു. അങ്ങനെ അവസാനം തോൽവി സമ്മതിച്ച് ഇന്ദ്രൻ അവിടെ വന്നിട്ട് ഭഗവാനോട് മാപ്പ് പറയുകയുണ്ടായി. ഭഗവാനും എന്താണ് ഭഗവാനെ മനസ്സിലാക്കാതെ തന്റെ അഹങ്കാരം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തതിൽ മാപ്പ് നൽകണം എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ സമീപിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ആ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴും പോയി കാണാൻ സാധിക്കും. അങ്ങനെ ഇന്ദ്രൻ ആ ദേവലോകത്തുള്ള സുരഭി പശുക്കളെ കൊണ്ടുവന്നിട്ട് ആ പാൽച്ചുരത്തിക്കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു. അങ്ങനെയുള്ള സുരഭി കൊണ്ട് ഇതൊക്കെ നമുക്ക് ഇപ്പോഴും ഗോവർദ്ധനത്തിന്റെ അവിടെ പോയി കഴിഞ്ഞാല് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ആ ഇന്ദ്രന്റെ എന്താണ് അഹങ്കാരത്തെ ഭഗവാൻ ശമിപ്പിക്കുകയുണ്ടായി. ഇന്ദ്രൻ ഭഗവാന്റെ ഭക്തൻ തന്നെയാണ് അല്ലെ, എന്നാല് ഭക്തന്മാർക്ക് അഹങ്കാരം ഉണ്ടാകുമ്പോൾ അത് ഭഗവാൻ ഇല്ലാതാക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് ആ യജ്ഞങ്ങള് എന്താണ് ചെയ്യേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് അല്ലെ. പിന്നീട് ഒരിക്കല് കൃഷ്ണനും ബലരാമനും കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ആ വൃന്ദാവനത്തില് പശുക്കളെ മേച്ച് നടക്കുമ്പോൾ ഒരിക്കല് എന്താണ് ആ കൂട്ടുകാരൊന്നും എന്താണ് ടിഫിനൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഭക്ഷണ പ്രസാദം ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവരൊക്കെ വിശക്കുന്നെന്ന് പറയുകയുണ്ടായി. അപ്പൊ കൃഷ്ണൻ അവിടെ പറഞ്ഞു, ഇവിടെ അടുത്ത് തന്നെ എന്താണ് ഈ ബ്രാഹ്മണരെ യജ്ഞങ്ങൾ നടത്തുന്നുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെടുവോ, അവര് നൽകുമെന്ന് പറഞ്ഞു. അപ്പൊ അതില് മധുമംഗൽ എന്ന ബ്രാഹ്മണ കുട്ടിയും ഉണ്ടായിരുന്നു, ഭഗവാന്റെ പ്രിയ സുഹൃത്ത്. അപ്പൊ അതാണ് അത് ബ്രാഹ്മണനാണ് അല്ലെ. അപ്പൊ യജ്ഞങ്ങൾ നടക്കുമ്പോൾ അവിടെ ബ്രാഹ്മണനും അതിലൊരു പങ്ക് കൊടുക്കണം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും പോയി, കൂട്ടുകാരൊക്കെ പോയിട്ട് അവിടെ ചോദിച്ചപ്പോൾ അവരൊന്നും കൊടുത്തില്ല, അവരെ മൈൻഡ് ചെയ്തില്ല. അപ്പൊ അവരോട് പറഞ്ഞു, കൃഷ്ണനും ബലരാമനും അവിടെ വിശന്നിരിക്കുന്നു, എന്താണ് എന്തെങ്കിലും പ്രസാദം വേണമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അവർ കൊടുത്തില്ല. തിരിച്ച് കൃഷ്ണന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവരൊന്നും തന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ആ ബ്രാഹ്മണ പത്നിമാരെ സമീപിക്കൂ, അവരോട് പോയിട്ട് ബ്രാഹ്മണ പത്നിമാരോട് പറയൂ, കൃഷ്ണനും ബലരാമനും ഇവിടെ അടുത്ത് തന്നെ വിശന്നിരിക്കുന്നു എന്ന് നിങ്ങൾ പോയി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അവര് ആ ബ്രാഹ്മണ പത്നിമാരുടെ അടുത്ത് പോവുകയുണ്ടായി. അവരോട് പറഞ്ഞു, കൃഷ്ണനും ബലരാമനും ഇവിടെ അടുത്ത് തന്നെ വനത്തില് വിശന്നിരിക്കുന്നു, എന്തെങ്കിലും അവർക്ക് കഴിക്കാൻ തരണം എന്ന് പറയുകയുണ്ടായി. അത് കേട്ടപാടെ തന്നെ ആ ബ്രാഹ്മണ പത്നിമാരൊക്കെ ആ യജ്ഞത്തിന് നടക്കുന്നതിന് വേണ്ടിയിട്ട് കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തുകൊണ്ട് ഓരോരെല്ലാം പാത്രത്തോടെ എടുത്തുകൊണ്ട് അതൊക്കെ എടുത്തു വെച്ചിട്ട് വൃന്ദാവനത്തിൽ ആ കാട്ടിലേക്ക് കൃഷ്ണനും ബലരാമനും ഉള്ള സ്ഥലത്തേക്ക് ഓടുകയുണ്ടായി. അവര് പിന്നീട് ഒന്നും അന്വേഷിച്ചില്ല. എന്താണ് അത് കേട്ടപാടെ തന്നെ എല്ലാ സാധനങ്ങളും എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും എല്ലാം എടുത്തിട്ട് അതൊക്കെ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടുകയുണ്ടായി. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം ആ ബ്രാഹ്മണ പത്നിമാർക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോ എന്താണ് തിരിച്ച് അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നൽകി ലഭിച്ചു. പിന്നീട് ഭഗവാനെ വിട്ടുപോകാൻ അവർക്ക് മടിയുണ്ടായിരുന്നു. ഭഗവാൻ തന്നെ അവരൊക്കെ തിരിച്ച് ഗൃഹത്തിലേക്ക് തന്നെ അയക്കുകയുണ്ടായി. അപ്പൊ അവര് ചോദിച്ചു, എന്താണ് അവരുടെ ഭർത്താക്കന്മാർ ചോദിച്ചു, നിങ്ങൾ എവിടെയാ? അപ്പൊ പറഞ്ഞു, ഞങ്ങള് കൃഷ്ണനും ബലരാമനും വിശന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് പ്രസാദങ്ങൾ നൽകാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറയുകയുണ്ടായി, നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന നിങ്ങൾക്ക് പത്നിമാർക്ക് നിങ്ങൾക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടി, നമ്മൾ എത്രയോ യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടും നമുക്ക് ഭഗവാനെ ദർശിക്കാനോ എന്താണ് ഭഗവാന്റെ കാരുണ്യമോ ലഭിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ അവരെന്താണ് നിഷ്കളങ്കമായിട്ട് ഒന്നും നോക്കിയില്ല അല്ലെ, എല്ലാം ഭഗവാനെ സമർപ്പിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഒക്കെ ഉദ്ദേശം ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഭഗവാനിന് 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഭക്താരം യജ്ഞ തപസാം സർവ്വലോക മഹേശ്വരം എന്ന് പറയുന്നത്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭക്താവ് ഭഗവാനാണ്. അപ്പൊ കർമ്മത്തെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പൊ അതില് വികർമ്മം എന്ന് പറയുന്നുണ്ട്. വികർമ്മം എന്ന് പറയുന്നത് വിരുദ്ധമായിട്ടുള്ള കർമ്മം, വേദോപധിഷ്ഠിതമല്ലാത്ത കർമ്മം, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയാത്ത തരത്തിലുള്ള കർമ്മം, ശാസ്ത്രങ്ങളിൽ പറഞ്ഞതിന് വിപരീതമായിട്ട് ചെയ്യുന്ന കർമ്മത്തെയാണ് വികർമ്മം എന്ന് പറയുന്നത്. ഇവിടെ കാണാം എന്താണ് ഹിരണ്യകശിപു കഠിന തപസ്സനുഷ്ഠിച്ചിരുന്നു 10,000-കണക്കിന് വർഷങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ സഹോദരനായ ഹിരണ്യാക്ഷനെ വധിച്ച ആ ഭഗവാന് നാരായണനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഹിരണ്യകശിപു ഇത്രയും വലിയ കഠിന തപസ്സനുഷ്ഠിച്ചിട്ടുള്ളത്. തന്റെ സ്വന്തം ശരീരത്തെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് അവസാനം ആ ശരീരം അങ്ങനെ മൺപുറ്റൊക്കെ ആയിട്ട് അങ്ങനെ നിറയുകയുണ്ടായി. അതിന്റെ എല്ലാം ചൈതന്യവും പോയിട്ട് പിന്നീട് ബ്രഹ്മാവ് വന്നിട്ട് ആ തീർത്ഥം തെളിച്ചപ്പോഴാണ് അത്
വീണ്ടും നല്ല ചൈതന്യവത്തായത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്നും അഗ്നി ആളിക്കത്തുന്നുണ്ടായിരുന്നു. അതിന്റെ ചൂട് കൊണ്ട് ദേവന്മാർക്ക് പോലും അവിടെ ദേവലോകത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടായില്ല. അത്രയും കഠിന തപസ്സായിരുന്നു അനുഷ്ഠിച്ചിരുന്നത്. അങ്ങനെ ബ്രഹ്മാവിൽ നിന്നും ധാരാളം വരങ്ങൾ വാങ്ങിയിട്ടുണ്ടായി. ആദ്യം ബ്രഹ്മാവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന വരം എന്താണ്? തനിക്ക് മരണമില്ലാത്ത അവസ്ഥ വേണമെന്നാണ് അല്ലെ. അപ്പൊ ആ ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് പോലും നാശമുണ്ട്, പിന്നെയാണോ നിനക്ക് തരാൻ സാധിക്കുക? അപ്പോ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, ആ ബ്രഹ്മ ഭുവനാർ ലോക പുനരാവർത്തിനാണ്. നമ്മൾ ബ്രഹ്മലോകത്തോട് പോയി കഴിഞ്ഞാലും അവിടെയും ജന്മമരണ ചക്രങ്ങളുണ്ട്, വീണ്ടും നമ്മൾ ഇവിടെ ജനിക്കേണ്ടി വരും എന്ന് പറയുന്നത് അല്ലെ. അപ്പോ ആ ബ്രഹ്മാവിന്റെ അടുത്താണ് ചോദിക്കുന്നത്, എന്താണ് ജന്മമില്ലാതെ, എന്താണ് എനിക്ക് മരണമില്ലാത്ത അവസ്ഥ വേണം. അപ്പോൾ ബ്രഹ്മാവ് അങ്ങനെ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ കുറെ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി, കുറെ വരങ്ങൾ നേടുകയുണ്ടായി. എന്തൊക്കെയാണ് വരങ്ങൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ. എന്താണ്? മനുഷ്യനോ മൃഗമോ കൊല്ലാൻ പാടില്ല, ദേവന്മാരോ അസുരന്മാരോ പറ്റില്ല, സ്ത്രീയോ പുരുഷനോ പാടില്ല അല്ലെ, പകലോ രാത്രിയോ പാടില്ല, ഭൂമിയിലോ ആകാശത്തോ വെച്ച് പാടില്ല. അങ്ങനെ ധാരാളം വരങ്ങൾ വാങ്ങിക്കുകയുണ്ടായി. ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, ധാരാളം വരങ്ങൾ വാങ്ങിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ആ ഹിരണ്യകശിപു വിചാരിച്ചു, ആ എന്താണ് ബ്രഹ്മാവിനെ എന്താണ് പറ്റിച്ചു അല്ലെ. ഇത്രയും നിബന്ധനകളൊക്കെ വാങ്ങി, ഇത്രയും വരങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ മറികടക്കാൻ ആരുമില്ല എന്നാണ് ആ ഹിരണ്യകശിപു വിചാരിച്ചിട്ടുള്ളത് അല്ലെ. എന്നാലേ എല്ലാറ്റിനും എല്ലാം അല്ലെ, ഭഗവാൻ എല്ലാം അറിയാം അല്ലെ. ആ ബ്രഹ്മാവ് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അപ്പൊ ആ ബ്രഹ്മാവ് കൊടുത്ത വരങ്ങളൊക്കെ എന്താണ്, അതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഹിരണ്യകശിപിനെ വധിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അല്ലെ. നമുക്കറിയാം എന്താണ്, ആ നരസിംഹ ഭഗവാനായിട്ടാണ് ഭഗവാൻ അവതരിച്ചത് അല്ലെ. പകുതി എന്താണ് മനുഷ്യന്റെ രൂപവും പകുതി സിംഹത്തിന്റെ രൂപവുമായിട്ട് അല്ലെ. പിന്നെ എവിടെ എന്താണ് അദ്ദേഹം ആ തൂണിൽ നിന്നാണ് പ്രത്യക്ഷപ്പെട്ടത് അല്ലെ. എന്താണ് ആ ഭക്തപ്രഹ്ലാദന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ശ്രീമദ് ഭാഗവതം നിജഭക്ത ഭാഷിതം. ആ ഭക്തപ്രഹ്ലാദൻ ഹിരണ്യകശിപു എവിടെയൊക്കെ നിന്റെ നാരായണൻ ഉണ്ടെന്ന് ചോദിച്ചപ്പോ എല്ലായിടത്തും നാരായണൻ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. ആ തൂണി ചൂണ്ടിക്കാണിട്ട് ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴോ ഈ തൂണിലും എന്റെ നാരായണൻ ഉണ്ടെന്ന് പറഞ്ഞല്ലേ. അങ്ങനെയാണ് ആ തൂണ് തകർക്കാൻ നോക്കുമ്പോൾ അതിൽ നിന്ന് നരസിംഹ ഭഗവാൻ തന്നെ ആ തൂണ് പിളർന്നുകൊണ്ട് അവിടെ വരികയുണ്ടായി അല്ലെ. അപ്പൊ അതെന്താണ്, നരസിംഹ ഭഗവാൻ രാവിലെ വന്നിട്ട് അവിടെ നിന്നാണോ? അല്ല, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനിൽ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു ഭക്തപ്രഹ്ലാദൻ അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആ തൂണിൽ നിന്ന് അവതരിച്ചു അല്ലെ. ഭക്തപ്രഹ്ലാദൻ എന്തേ ചെയ്തിട്ടുള്ളൂ? ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലെ. ഹിരണ്യകശിപു 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്തു, കഠിന തപസ് ചെയ്തു അല്ലെ. അപ്പൊ അത്രയും വലിയ തപസ്സുകളൊക്കെ ചെയ്ത് ഇത്രയും വരങ്ങളൊക്കെ നേടി അല്ലെ. എന്നാലോ ഭഗവാൻ ആ ബ്രഹ്മാവ് നൽകിയിട്ടുള്ള വരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവതാരം എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്റെ എന്താണ് ആ സന്ധ്യാസമയത്താണ് അവതരിച്ചത്, പകലോ അല്ല രാത്രിയോ അല്ല അല്ലെ. പിന്നെന്താണ് ആ മനുഷ്യനോ എന്താണ് ദേവന്മാരോ അസുരന്മാരോ അല്ല, അല്ലെ മനുഷ്യനോ മൃഗവും അല്ല അല്ലെ, സ്ത്രീയോ പുരുഷനോ ഒന്നും അല്ലാത്ത അങ്ങനെയുള്ള അതിൽ അവതരിച്ചു. അതാണ് നരസിംഹ ഭഗവാനായിട്ട്. പിന്നെ ആയുധങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു, എന്നാൽ ആയുധങ്ങളൊന്നും ഉപയോഗിച്ചില്ല അല്ലെ. എന്താണ് ആ വാതിൽപ്പടിയിൽ ഇരുന്നിട്ട് തന്റെ മടിയിൽ കിടത്തിയിട്ടാണ് ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർന്നിട്ട് അല്ലെ. കൈവിരലിലെ നഖങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഹിരണ്യകശിപുവിനെ വധിച്ചത് അല്ലെ. ജയദേവഗോസ്വാമി പറയുന്നു നല്ല മനോഹരമായിട്ട്, തവ കര കമല വരേനക മത്ഭുത ശൃംഗ ദളിത ഹിരണ്യകശിപു തനുഭൃംഗ കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ. തവകര കമലവര, അതാണ് തന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ഹിരണ്യകശിപുവിന്റെ മാറിനെ പിളർന്നു. ഒരു വണ്ടിനെ എന്താണ് കൈകൾക്കിടയിൽ വെച്ച് ഞെരിച്ചമർത്തുന്ന പോലെ ആ ഹിരണ്യകശിപുവിന്റെ മാരണം പിളർത്തിയിണ്ടായി അല്ലെ. ഭഗവാൻ ആയുധങ്ങളുടെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഭഗവാന്റെ പ്രിയ ഭക്തനായ ബ്രഹ്മാവ് നൽകിയിട്ടുള്ള വരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആ ഭക്തപ്രഹ്ലാദനെ ഇല്ലാതാക്കി അല്ലെ. ഹിരണ്യകശിപുവിനെ ഇല്ലാതാക്കി അല്ലെ. ഭക്തപ്രഹ്ലാദൻ എന്തേ ചെയ്തിട്ടുള്ളൂ? ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തില്ല അല്ലെ. ഹിരണ്യകശിപു വേദങ്ങളിൽ പറയാത്ത രീതിയിലുള്ള തപസ്സാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. വികർമ്മം അതാണ് ചെയ്തിട്ടുള്ളത്. വേദങ്ങളിൽ പറയാത്ത രീതിയിലുള്ള മറ്റൊരാളെ ദ്രോഹിക്കുന്നതിന്, ഉപദ്രവിക്കുന്നതിന്, നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹിരണ്യകശിപു ആ തപസ് ചെയ്തിട്ട് വരങ്ങൾ നേടിയിട്ടുള്ളത് അല്ലെ. എന്നാലും എന്താണ് സ്വന്തം നാശത്തിന് തന്നെയാണ് കാരണമായിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം ഭക്തപ്രഹ്ലാദനെ അനേകം രീതിയിൽ ദ്രോഹിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നാൽ അതിനൊക്കെ അതിജീവിക്കുകയുണ്ടായി, ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി എല്ലാറ്റിൽ നിന്നും. അപ്പോ നേരത്തെ പറഞ്ഞു അല്ലെ, യജ്ഞങ്ങൾ കലിയുഗത്തില് പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഓരോ യുഗത്തിനും ഓരോ യുഗധർമ്മമുണ്ട്. സത്യയുഗത്തിൽ ധ്യാനമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു മനുഷ്യർക്ക്.
അങ്ങനെയുള്ള സ്ഥലങ്ങൾ, വിജനമായ സ്ഥലങ്ങളും കാടുകളും ഒക്കെ ഉണ്ടായിരുന്നു ധ്യാനം ചെയ്യാനായിട്ട്. ത്രേതായുഗത്തിലെ യജ്ഞങ്ങളായിരുന്നു യുഗധർമ്മമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് 10,000കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു ജനങ്ങൾക്ക്. പിന്നെ ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധനയാണ് പറഞ്ഞിട്ടുള്ളത്. വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച്, അല്ലെ, രാജാക്കന്മാരൊക്കെ വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് ഇവിടെ വിഗ്രഹാരാധന നടത്തിയിരുന്നു. ആ സമയത്തും ആയിരക്കണക്കിന് വർഷങ്ങള് എന്താണ് ജീവിച്ചിരുന്നു ആൾക്കാരൊക്കെ. പിന്നെ കലിയുഗത്തിലെ ആയുർദൈർഘ്യം അത്രയും കുറവാണ്, അല്ലെ. അപ്പൊ നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ 100-120 വയസ്സൊക്കെ ജീവിച്ചിരുന്നല്ലേ. ഇപ്പോഴെത്രയാണ്? അതൊക്കെ കുറഞ്ഞു വന്ന് 60-50 അങ്ങനെയൊക്കെ ആയി, അല്ലെ. ഇപ്പൊ ഈ കൊറോണയുടെ കാലത്തൊക്കെ എത്രയാണെന്നൊന്നും ഇല്ല, അല്ലെ. എനിക്ക് ഏത് സമയവും, അല്ലെ, എന്താണ് പരീക്ഷത്ത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടായിരുന്നു, അല്ലെ. നമുക്ക് എത്ര മിനിറ്റിന്റെ എത്ര സെക്കൻഡ് ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ നമുക്ക്, അല്ലെ. ഏത് സമയവും മരണം സംഭവിക്കാം. അപ്പൊ അത്രയും ആയുർദൈർഘ്യം കുറവാണ് കലിയുഗത്തിൽ, അല്ലെ. അപ്പൊ കലിയുഗത്തിൽ ഇതൊന്നും ചെയ്യാൻ സാധ്യമല്ല. സത്യയുഗത്തിൽ ചെയ്ത പോലെ ധ്യാനം ചെയ്യാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അത്രയും നിശബ്ദമായ സ്ഥലങ്ങളോ അങ്ങനെയുള്ള ധ്യാനത്തിന് വേണ്ടിയിട്ട് എന്താണ് മാൻതോലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം, അല്ലെ. അതൊക്കെ നമുക്ക് ഇപ്പൊ ലഭിക്കൽ പ്രയാസമാണ്. ത്രേതായുഗത്തിലെ യജ്ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം ശുദ്ധമായ വസ്തുക്കൾ, നെയ്യ്, മറ്റുള്ള വസ്തുക്കളൊക്കെ വേണമായിരുന്നു, അല്ലെ. ഇന്ന് അതൊക്കെ ലഭിക്കൽ വളരെ പ്രയാസമാണ്. എല്ലാറ്റിലും മായമാണ്, അല്ലെ. അങ്ങനെയുള്ള ശുദ്ധമായ വസ്തുക്കളൊക്കെ ലഭിക്കൽ പ്രയാസം. ദ്വാപരയുഗത്തിൽ വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് വിഗ്രഹാരാധനയൊക്കെ ചെയ്തിരുന്നു, അല്ലെ. നമുക്കറിയാം ഇപ്പൊ ഈ ലോക്ക്ഡൌൺ ഒക്കെ ആയിട്ട് കൊറോണ കാലത്തൊന്നും നമുക്ക് ക്ഷേത്രങ്ങളിലൊന്നും ശരിക്കും പോവാൻ തന്നെ സാധിക്കില്ല, അല്ലെ. അപ്പോ അതിനൊന്നും ആൾക്കാർക്ക് സമയമില്ല, അല്ലെ. അപ്പൊ ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് ഭഗവാന്റെ തിരുനാമം. കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തമാണ് യുഗധർമ്മമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ എന്താണ് യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറയുന്നു. യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാകുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യുഗധർമ്മം എന്താണ്? ഹരിനാമ സങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് എന്താണ് കലിയുഗത്തില് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിനാണ് അകർമ്മം എന്ന് പറയുന്നത്. അതിന് യാതൊരു കർമ്മഫലങ്ങളുമില്ല. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിനെ അകർമ്മം എന്ന് പറയുന്നത്, അല്ലെ. നേരത്തെ പറഞ്ഞത് എന്താണ്? വികർമ്മം, അല്ലെ. അത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് വികർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനം, അതാണ്. അതിന് യാതൊരു കർമ്മഫലങ്ങളുമില്ല, അല്ലെ. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് എന്നുള്ളതാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പോ തിരുനാമജപമാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്നു. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഞാൻ കൃഷ്ണം സാങ്കോപാർഷദം യജ്ഞ സങ്കീർത്തന പ്രയായ സങ്കീർത്തനം യുഗധർമ്മമായിട്ടുള്ള കലിയുഗത്തില് ഭഗവാൻ ആ ഗോൾഡൻ കളറിൽ അവതരിക്കുന്നു. എന്താണ്? തിരുനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട്. അതാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. അതിനെ കുറിച്ചിട്ട് ധാരാളം ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു എന്താണ് കലിയുഗത്തിലെ 534 വർഷങ്ങൾക്ക് മുന്നെയാണ് എന്താണ് മായപ്പൂരിലെ നവദ്വീപിലെ അവതരിച്ചിട്ടുള്ളത്. എന്താണ് ജഗന്നാഥന്റെയും ശശിമാതാവിന്റെയും ായിട്ട് അവതരിക്കുകയുണ്ടായി. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു, ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നു. അപ്പോ യജന്തിഹി സുമേധസ, എന്താണ് ബുദ്ധിമാന്മാര് ആ സങ്കീർത്തന യജ്ഞം അത് ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികള് പിന്തുടരുന്നു, ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള് സ്വീകരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ചിട്ട് കുറെ ശാസ്ത്രങ്ങളിൽ പറയുന്നു. ഇതില് ശ്രീമദ് ഭാഗവതം പറയുന്നു, കൃഷ്ണവർണം തിഷാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്രഭാഷതം യജ്ഞ സങ്കീർത്തനഹി സുമേധസ. സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ തന്റെ സ്വന്തം സഹചാരികളോടൊപ്പം നാമസങ്കീർത്തന യുഗധർമ്മമായുള്ള കലിയുഗത്തിൽ ഗൗരവർണ്ണത്തിൽ അവതരിക്കും. ബുദ്ധിമാന്മാർ നാമസങ്കീർത്തന യജ്ഞത്തിലൂടെ അദ്ദേഹത്തെ ഉപാസിക്കും. അതുപോലെ തന്നെ ബ്രഹ്മപുരാണത്തിൽ പറയുന്നു, കലൈ പ്രഥമ സന്ധ്യായാം ലക്ഷ്മീകാന്തോ ഭവിഷ്യതി താരുബ്രഹ്മ സമീപസ്ഥ സന്യാസി ഗൗരവിഗ്രഹ. കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യയിൽ ലക്ഷ്മീകാന്തനായ ഭഗവാൻ സുവർണ ശോഭയോടെ അവതരിക്കും. സന്യാസധർമ്മം സ്വീകരിച്ച് അവൻ ജഗന്നാഥപുരിയിൽ ജഗന്നാഥ വിഗ്രഹം മരത്തിൽ തീർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ജഗന്നാഥ സ്വാമിയുടെ മറ്റൊരു പേരാണ് ദാരുബ്രഹ്മം എന്നത്. അവിടെ വിരാജിച്ചരുളും എന്ന് പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ
ഇഹലോകങ്ങളിൽ ഏറെ പങ്ക് നിർവഹിച്ചത് പുരിയിലായിരുന്നു. ജഗന്നാഥപുരിക്ക് അടുത്തായിട്ട് എന്താണ് അവിടെ ഭഗവാൻ അവതരിക്കുമെന്ന് ബ്രഹ്മപുരാണത്തിൽ പറയുന്നു. പിന്നെ പത്മപുരാണത്തിൽ പറയുന്നു, കലേ പ്രഥമ സന്ധ്യായാം ഗൗരംഗാഖ്യാം മഹീതലേ ഭാഗീരഥി തടേ രമ്യേ ഭവിഷ്യാമി സനാതന. സനാതനമായ ഭഗവാൻ കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യയിൽ ഗൗരംഗൻ എന്ന നാമധേയത്തിൽ ഗംഗാതീരത്തിൽ മഹീതല വാസികൾക്കെല്ലാം ആനന്ദമരുളിക്കൊണ്ട് വിജയം ചെയ്യും. ഗരുഡപുരാണം പറയുന്നു, ശുദ്ധ ഗൗത സുദീർഘാംഗോ ഗംഗാതീരേ സമുദ്ഭവ ദയാലു കീർത്തനഗ്രാഹി ഭവിഷ്യാമി കലയുഗേ. പരിശുദ്ധമായ പരിശുദ്ധമായ ഗൗരവർണ്ണത്തോടുകൂടിയും ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറം സുദീർഘമായ ശരീരാകാരങ്ങളോടുകൂടിയും അത്യന്തം ദയാലുവായ ഭഗവാൻ നാമസങ്കീർത്തന പ്രചരണാർത്ഥം കലിയുഗത്തിൽ അവതരിക്കും. കൂർമ്മ പുരാണം പറയുന്നു, കലീനാദഹ്യമാണാനാം മുദാരായ തനുഭൃതാം ജന്മപ്രഥമ സദ്യായാം കരിഷ്യാമി ദ്വിജാതിഷു. കലിയുഗത്തിൽ പ്രഥമ സന്ധ്യാഘട്ടത്തിൽ ദ്വിജകുലത്തിൽ അവതാരം പൂണ്ട് അതികാരുണ്യവാനായ ഭഗവാൻ കലികൽമഷങ്ങളെ ഉന്മൂലനം ചെയ്യും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി പ്രതിപാദിച്ചത് കൂർമ്മപുരാണത്തിലാണ്. ദേവി പുരാണത്തിൽ പറയുന്നു, കരിഷ്യതി കലേ സന്ധ്യായാം ഭഗവാൻ ഭൂതഭാവന ദ്വിജാദീനാം പുരുഷോത്തമ. കലിയുഗ സന്ധിയിൽ ജീവരാശികളിൽ കരുണ പൂണ്ട് ഭഗവാൻ പുരുഷോത്തമൻ ദ്വിജകുലത്തിൽ ജന്മമെടുത്ത് ജനങ്ങളെ ഉദ്ധരിക്കും. ശിവപുരാണത്തിൽ പറയുന്നു, ദ്വിജഭൂമി ജയന്തം ഭക്തിരൂപിണ കലൗ സങ്കീർത്തന ആരംഭേ ഭവിഷ്യാമി സജീസുത. കലിയുഗത്തിൽ നാമസങ്കീർത്തന പ്രചരണാർത്ഥം തുടങ്ങി വെക്കുന്നതിനായി സാക്ഷാൽ ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ സജീസുതനായി വിചാരനാകും. ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേര് സജി മാതാവ് എന്നാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേര് സജി ദേവി എന്നായതുകൊണ്ടാണ് സജീസുത എന്ന് പറയുന്നത് അല്ലെ. പിന്നെ വാമന പുരാണത്തിൽ പറയുന്നു, കലീഘോര തമസന്നാൻ സർവാൻ ആചാര പരിചാൻ ഗർഭേ സംഭൂയ താരയിഷ്യാമി നാരദ. അല്ലയോ നാരദ, തമോ ഗുണത്താൽ ആവരണം ചെയ്യപ്പെട്ട് ജനങ്ങൾ സകല ആചാരങ്ങളെയും വർജിച്ച് മൃഗപ്രായരാകുന്ന അതിഘോരമായ കലിയുഗത്തിൽ അവരെ ഉദ്ധരിക്കുന്നതിനായി തമസാകുന്ന അന്ധകാരം നശിപ്പിക്കാനായി ഭഗവാൻ സച്ചീദേവിയുടെ പുത്രനായി അവതരിക്കും. സ്കന്ദപുരാണത്തിൽ പറയുന്നു, അന്തകൃഷ്ണ ബഹിർഗൗത സാങ്കോപാങ്കാസ്ത്രപർഷ ശജി ഗർഭേ സമാപ്നായം മായാമാനുഷ കർമ്മകൃത്. ബാഹ്യമായി സുവർണവർണ്ണമെങ്കിലും ആന്തരികമായി സർവേശ്വരനായ കൃഷ്ണനായിരിക്കുന്ന ഭഗവാൻ ഗൗരംഗൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ശചിസുതനായി അവതരിക്കുന്നു. തന്റെ സന്തത സഹചാരികളായ അംഗങ്ങളോടുകൂടി ഭഗവാൻ അതിമാനുഷിക കൃത്യങ്ങൾ ചെയ്ത് ദിവ്യലീലകൾ പ്രദർശിപ്പിക്കും. മഹാഭാരതത്തിൽ പറയുന്നു, സുവർണ വർണ്ണ ഹേമംഗോ വരാംഗ ചന്ദനാംഗതി സന്യാസമ ശാന്തോനിഷ്ഠ ശാന്തി പരായണ. സുവർണ വർണ്ണത്തോടു കൂടിയും സർവാംഗം ഗന്ധലേപിതനായും സന്യാസധർമ്മം വരിച്ച് ക്ഷമാശീലനായും ശാന്തനായും അയച്ചിരുന്ന ഭഗവാനെ ശാന്തിപരായണന്മാരായ ഭക്തന്മാർ ഉപാസിക്കുന്നു. അപ്പോൾ സന്യാസവേഷത്തില് ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ള അല്ലെ ഈ ശ്ലോകം, ഈ വരികൾ എന്താണ് നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിലുള്ളതാണ് അല്ലെ. വിഷ്ണു സഹസ്രനാമം ആരാണ് രചിച്ചിട്ടുള്ളത്? അത് ഭീഷ്മദേവന്റെ പ്രാർത്ഥനയാണ് അല്ലെ. ഭീഷ്മദേവൻ പ്രാർത്ഥിച്ചിട്ടുള്ളതാണ് ഭഗവാനോട്. ആ വിഷ്ണു സഹസ്രനാമത്തിലെ വരികളാണിത്. വായുപുരാണത്തിൽ പറയുന്നു, അഹമേവ കശിത് ബ്രഹ്മൻ സന്യാസാശ്രമം ആശ്രിത ഹരിഭക്തി ഗ്രാഹയാമി കലോ പാപ കഥാന്നതാൻ. കലിയുഗത്തിൽ സന്യാസാശ്രമം സ്വീകരിച്ച് ഹരിഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പാപങ്ങളെ അകറ്റുന്നതിനായി പരബ്രഹ്മനായ ഭഗവാൻ അവതരിക്കും. നൃസിംഹപുരാണത്തിൽ പറയുന്നു, സത്യേ ദൈത്യ കുലാദിനാശ സമയേ സ്പൃജ കേസരി ത്രേതായാം ദശസ്കന്ദരം പരീഭവൻ രാമാദി നാമാകൃതി ഗോപാലം പരിപാലയൻ വ്രജപുരേ ഭാരം ഹരൻ ദ്വാപരേ ഗൗരംഗപ്രിയ കീർത്തനെ കലിയുഗേ ചൈതന്യനാഹരി. സത്യയുഗത്തിൽ അസുരകുലനാശത്തിനായി തിളങ്ങുന്ന നഖങ്ങളോടുകൂടി നരസിംഹമായും, ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമചന്ദ്രനായും, ദ്വാപരയുഗത്തിൽ വ്രജപുരത്തിന്റെ ഭാരം നശിപ്പിച്ച് ഗോപന്മാരെ പരിപാലിച്ച് ശ്രീകൃഷ്ണനായും വന്ന അതേ ഭഗവാൻ കലിയുഗത്തിൽ ചൈതന്യൻ എന്ന നാമത്താൽ സങ്കീർത്തന പ്രിയനായ ഗൗരംഗനായി ഭൂമിയിൽ അവതരിക്കും. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്, 100ഓളം ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വാട്സപ്പിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. അതിന്റെ ഇംഗ്ലീഷിലാണ് പക്ഷെങ്കിൽ ഉള്ളത്. അതിൽ 100ഓളം ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു അല്ലെ. ശിവപുരാണം, ദേവി പുരാണം, സ്കന്ദപുരാണം, മഹാഭാരതം എല്ലാറ്റിലും പറയുന്നു എന്താണ് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട്. സന്യാസ വേഷത്തില് ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ അവതരിക്കുന്നു.
എന്താണ് ഗൗരവർണ്ണത്തിൽ അല്ലെ, ആ സ്വർണത്തിന്റെ നിറത്തില്. അപ്പോ എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞിട്ടുണ്ട് അല്ലെ. എന്നാൽ ഇത് ഒരു എന്താണ് ഗുഹ്യമായ രഹസ്യം, ഗുപ്തമായിട്ടുള്ള രഹസ്യമാണ് അല്ലെ, ഗുപ്തമായിട്ടുള്ള കാര്യമാണ്. ഭഗവാൻ ആരാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാൻ സാധിക്കൂ. നമ്മള് ധാരാളം സപ്താഹങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോവാറുണ്ട് അല്ലെ. നമുക്ക് കുറെ അവതാരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടാവും അല്ലെ. എന്നാല് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചും ഭാഗവത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. 11:5:32 പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്താണ്, അത് അധികം പേർക്കും ആരും അറിയില്ല, അങ്ങനെ ആരും പറയുന്നത് കേൾക്കാറില്ല. എന്താണ്, അത് അത്രയും സീക്രട്ട് ആയിട്ടുള്ള അവതാരമാണ് ഭഗവാന്റേത്. കലിയുഗത്തിൽ പ്രത്യേകിച്ചും എന്താണ് ധാരാളം ആൾക്കാർ ഇതിനെ അനുകരിച്ചിട്ട് വരും അല്ലെ. അപ്പൊ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ധാരാളം കള്ളസന്യാസിമാരൊക്കെ കള്ളസ്വാമിമാരൊക്കെ അല്ലെ. അപ്പൊ അവരൊക്കെ പറയും ഞാനും ചൈതന്യ മഹാപ്രഭുവാണെന്ന് വേഷം കെട്ടിയിട്ട് വരും അല്ലെ. അപ്പൊ ഇത് ഭഗവാൻ അത് സീക്രട്ട് ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. 534 വർഷങ്ങൾക്ക് മുന്നേ എന്താണ് ആ കൽക്കട്ടയിലെ പശ്ചിമ ബംഗാളിലെ മായാപ്പൂരിലെ നവദ്വീപില് ഭഗവാൻ അവതരിക്കേണ്ടായി. ഈ സ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്, മായാപ്പൂരിലൊക്കെ പോയാലേ കാണാൻ സാധിക്കും. ഭഗവാൻ എന്തിനാണ് അവതരിച്ചിട്ടുള്ളത്? ഈ യുഗധർമ്മമായിട്ടുള്ള ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പോ ഈ കലിയുഗത്തിൽ അത് മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ തിരുനാമം ജപിക്കൽ മാത്രമേ ഒരേ ഒരു വഴിയുള്ളൂ. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നു, 12:3:51 പറയുന്നു, കലോർദേശ നിധേ രാജൻ അസ്തിയോഗോ മഹാഗുണ കീർത്തനായവ കൃഷ്ണസ്യ മുക്തസംഘം പരം പ്രചിത്. ഭഗവാന്റെ കലിയുഗം പരീക്ഷിത്ത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി പറയുന്നു, കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞതാണ്, എന്നാൽ ഒരേ ഒരു ഗുണം മാത്രമുണ്ട് രാജാവേ. എന്താണത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തന്നെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞാലേ എന്താണ്, ആ ശ്രീമദ് ഭാഗവതത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്. അതിൽ അവസാനത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം സ്മരാമി തം നമാമി ഹരിം പരം അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ അല്ലെ, ഭഗവാൻ നമസ്കരിക്കുകയാണ്, നമ്മുടെ എല്ലാ പാപങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഇല്ലാതാവും എന്ന് പറയുന്നു അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താ വേണ്ടത്? ഭഗവാന്റെ ജപിച്ചിട്ട് തുടങ്ങണ ജപമാലയില് ജപിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോ ഇവിടെ പറയുന്നു എന്താണ്, കുലശേഖര ആൾവാറുടെ ആ കുന്തമാലയിൽ പറയുന്നു ഈ ഹരിനാമം, ഭഗവാന്റെ തിരുനാമം ചേതൈക മന്ത്രം സകല ഉപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംഹാരോച്ഛിത മന്ത്രം സമുചിത തമസംഗ നിര്യാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസന ഭുജക സന്തഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹേ നാവേ, ദയവായി ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചാലും ഇത് മാത്രമാണ് ശത്രുക്കളെ നശിപ്പിക്കുന്നത്. ഉപനിഷത്തിലെ ഓരോ പദങ്ങളും ഈ മന്ത്രത്തിൽ പ്രകീർത്തിക്കുന്നു. ഈ മന്ത്രം സംസാര ചക്രത്തെ ഉന്മൂലനം ചെയ്യുന്നു, എല്ലാ അജ്ഞാന അന്ധകാരത്തെയും നശിപ്പിക്കുന്നതാണിത്, നിർമ്മാർജ്ജനം ചെയ്യുന്നു. അളവറ്റ ഐശ്വര്യങ്ങൾ സിദ്ധിക്കുന്നതിനുള്ള മന്ത്രമാണത്. ഇത് ലൗകിക ദുരിതങ്ങളാകുന്ന സർപ്പദംശനമേറ്റവരെ സുഖപ്പെടുത്തുന്നു. ഈ മന്ത്രം ലോകത്തിലെ ജന്മസാഫല്യവും നൽകുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? ഇത് അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. ഭഗവാന്റെ തിരുനാമം നമ്മുടെ എല്ലാ അനർത്ഥങ്ങളെയും ഇല്ലാതാക്കുന്നു. അത് അത്രയും പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നു കുലശേഖര ആൾവാർ. കുലശേഖര ആൾവാർ ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. രാജ്യമൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ പ്രിയ ഭക്തനായി തീർന്ന കുലശേഖര ആൾവാർ തന്നെ പറയുന്നു പിന്നീട്, തം ശരീരം പരിണാമപേശലം പദത്യവശ്യം ശതസന്ധി ജർജരം കിമൌഷധം പൃച്ഛി മൂഢദുർമതേ നിരാമയം കൃഷ്ണരസായനം പിബ. ഈ ശരീരം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടേയിരിക്കുന്നു. അന്തിമമായി അതിന് 100 കണക്കിന് സന്ധികളുടെ ശക്തി നശിച്ച് നിബദിക്കുന്നു അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു, നമ്മുടെ ശരീരം എന്താണ്, ബാല്യം, കൗമാരം, യൗവനം ഇതൊക്കെ തന്നെ വാർദ്ധക്യത്തിലായിട്ട് നശിക്കുന്നു അല്ലെ. ഇവിടെ കുലശേഖര ആൾവാർ തന്നെ പറയുന്നു, ഹേ ദുർബുദ്ധിയായ മൂഢ, എന്ത് ഔഷധമാണ് നീ ആവശ്യപ്പെടുന്നത്? വിഷമിക്കാതെ ഒരിക്കലും വിഫലമാകാത്ത കൃഷ്ണരസായനം എന്ന ഔഷധം പാനം ചെയ്യൂ. അപ്പൊ ഇവിടെ കുലശേഖര ആൾവാർ എന്താ പറയുന്നത്? നീ എന്ത് ഔഷധത്തിന് വേണ്ടിയിട്ടാണ് ഈ ശരീരം നശിക്കാറാവുമ്പോൾ നീ എന്തിനാ ആവശ്യപ്പെടുന്നത്? എന്ത് ഔഷധത്തിനാണ്? എന്ത് ഔഷധം കൊണ്ട് രക്ഷിക്കാൻ പറ്റുക? ഇല്ല അല്ലെ. എത്ര വലിയ പൈസയുള്ള ആളായാലും എത്ര കാശുണ്ടായാലും നമ്മുടെ ആ ശരീരത്തെ സംരക്ഷിക്കാൻ കഴിയില്ല അല്ലെ. അതിനൊരു കാലാവധി ഉണ്ട് അല്ലെ. അതിനൊരു
പരിധി ഉണ്ടല്ലേ, അതുവരെ അത് നിൽക്കുള്ളൂ അല്ലെ. അത് കഴിഞ്ഞാൽ എത്ര പൈസ ഉണ്ടായാലും എത്ര സൗകര്യമുള്ള ഹോസ്പിറ്റൽ ഉണ്ടായാലും നമുക്കതിനെ നിലനിർത്താൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ഒരേ ഒരു ഔഷധമേ ഉള്ളൂ. വീണ്ടും ഇങ്ങനെയുള്ള ഈ ശരീരങ്ങൾ എടുത്തിട്ട് വീണ്ടും വീണ്ടും എന്താണ് ജനമരണ ചക്രത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു ഔഷധമേ ഉള്ളൂ അല്ലെ. എന്താണത്? ഭഗവാന്റെ തിരുനാമം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമമാണ് ആ മഹാ ഔഷധം. എല്ലാം ഇല്ലാതാക്കും, എല്ലാറ്റിനെയും ഇല്ലാതാക്കും അല്ലെ. അപ്പൊ ഇവിടെയുള്ള ഔഷധങ്ങളൊക്കെ എന്താണ്? അതൊക്കെ എന്താണ്? ചില ആൾക്കാർ ഇപ്പോഴത്തെ രോഗത്തിന് 1 ഡോസ് വെച്ച് 2 ഡോസ് വെച്ച് ബൂസ്റ്റർ ഡോസ് വെച്ച് എന്നിട്ടും രോഗം വരുന്നല്ലേ. അപ്പോ എന്താണ്? അതൊന്നല്ല, യഥാർത്ഥമായിട്ടുള്ള ഔഷധം എന്താണ്? ഭഗവാന്റെ തിരുനാമമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് അല്ലെ. നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം ഒരു പ്രാവശ്യം ജപിക്കാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊക്കെ ഉറങ്ങുന്നുണ്ടാവും, ബോറടിച്ചിട്ട്. അപ്പൊ എല്ലാവരും ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കണം. എല്ലാവർക്കും ജപിക്കാം ഭഗവാന്റെ തിരുനാമം. ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. അപ്പൊ ഭഗവാന്റെ തിരുനാമം 108 പ്രാവശ്യം നമുക്ക് ജപിക്കാം. നമ്മളൊരു സംഖ്യാപൂർവ്വം നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, നമ്മളൊരു നിശ്ചിത സംഖ്യ എപ്പോഴും ജപിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ജപിക്കാൻ പറ്റും അല്ലെ. പിന്നെ നമ്മൾ ഒരു ദിവസം 108 ജപിക്കും, ഒരു ദിവസം 50 ജപിക്കും, ഒരു ദിവസം 25 ജപിക്കും അല്ലെ. പിന്നെ ഇല്ലാതാവും. അങ്ങനെയല്ല, നമ്മളൊരു നിശ്ചിത സംഖ്യ എല്ലാ ദിവസം ജപിക്കണം. അപ്പൊ അതിന് ജപമാലയുണ്ട്. 108 മുത്തുകളാണ് ഉണ്ടാവുക. നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ജപിച്ചിരുന്നു. പിന്നീട് അതൊക്കെ നമ്മുടെ വീട്ടിൽ TV വന്നപ്പോൾ ഇതെല്ലാം എടുത്ത് തട്ടിന്റെ പുറത്ത് എന്താണ് വേസ്റ്റിലൊക്കെ ഇട്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് എവിടെയും കാണാൻ സാധിക്കില്ല അല്ലെ. നമ്മൾ കാണാം മറ്റു മതസ്ഥരൊക്കെ അവരൊക്കെ മാലയിലൊക്കെ ജപിക്കുന്നത് കാണാം അല്ലെ. അപ്പൊ നമ്മൾ പഠിക്കണം. അവരൊക്കെ എന്താണ് എപ്പോഴും യാത്രയിലും ഒക്കെ ജപിക്കുന്നത് കാണാം. നമ്മൾ ട്രെയിനിലും ഫ്ലൈറ്റിലോ ബസ്സിലോ എവിടെ യാത്ര ചെയ്യുമ്പോഴും അവരുടെയൊക്കെ കയ്യിൽ കാണാൻ ജപമാല അല്ലെ. നമുക്കതൊക്കെ കൊണ്ടുപോകാൻ നാണാണ് അല്ലെ. മറ്റുള്ളവരെ എന്താ വിചാരിക്കുക എന്നൊക്കെ വിളിച്ചിട്ട് നമുക്ക് മടിയാണല്ലേ. അപ്പൊ അത് പറ്റില്ല. അങ്ങനെയുള്ള യാത്രയിലൊന്നും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മൾ എപ്പോഴും ഇത് വീട്ടില് നമ്മുടെ പൂജാ റൂമിൽ ഇരുന്നിട്ട് നമുക്ക് എപ്പോഴും ജപിക്കാം. പറ്റുമ്പോഴൊക്കെ കൊണ്ടുപോകാം. എന്താണ് യാത്രയിലൊക്കെ കൊണ്ടുപോകാൻ. അല്ലാത്തവർക്ക് എന്താ വെച്ചാൽ നമ്മുടെ ക്ലിക്ക് ഇങ്ങനെ ഫാൻസി ഷോപ്പിലൊക്കെ കിട്ടും. അതുകൊണ്ട് യാത്രയിലൊക്കെ അത് ഉപയോഗിച്ചിട്ട് ജപിക്കാം. നമുക്ക് എന്താണ് അതിലിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ജപിക്കാൻ നമുക്ക് കുഴപ്പമില്ല. ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള അതിൽ ജപിക്കുന്നത് ജപമാലയിൽ തന്നെ ജപിക്കണം. 16 മാലയൊക്കെ അതിനുശേഷം എത്ര എക്സ്ട്രാ ജപിക്കുന്നതൊക്കെ അതിൽ ജപിക്കാം. അപ്പൊ ഈ മാലയിൽ 108 മുത്തുകളാണ് ഉണ്ടാവുക. എക്സ്ട്രാ മുത്തും ഉണ്ടാവുക. അതിന് മേരുമുത്ത് എന്ന് പറയും. അപ്പൊ അത് ഭഗവാനായി സങ്കല്പിക്കുന്നു. അപ്പൊ അതിന് 108 മുത്തുകളില് നമ്മൾ തുടങ്ങും. എന്താണ് ഈ മുകളിലത്തെ മുത്തില് നമ്മള് ആ പഞ്ചതത്വ മന്ത്രം ചൊല്ലും. പഞ്ചതത്വ മന്ത്രം ഇവിടെ നിങ്ങൾക്ക് കാണാം. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന മന്ത്രം ചൊല്ലും. ഇതെന്താണ്? ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ പാർഷദന്മാരുമാണ്. അവരുടെ കാരുണ്യത്തിനായി നമുക്ക് ഭഗവാന്റെ തിരുനാമം എന്താണ് രുചിയോടുകൂടി ജപിക്കാൻ വേണ്ടിയിട്ട്, യാതൊരു വിഷമങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിന് ശ്രദ്ധ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. അതാണ് ആ ഒരു മന്ത്രം ജപിക്കുക. പിന്നീട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. അപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഈ ജപമാലയില് ഓരോരോ മുത്തുകളായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വലിക്കുന്ന രീതിയിലാണ് നമ്മൾ ജപിക്കേണ്ടത്. ഈ വിരൽ അങ്ങനെ ഉപയോഗിക്കില്ല. ഇതെന്താണ്? നമ്മൾ മോശം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, മറ്റുള്ള തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിരൽ ഉപയോഗിക്കുക അല്ലെ. അപ്പൊ അതുകൊണ്ട് ഈ വിരൽ അങ്ങനെ ഉപയോഗിക്കില്ല. നമ്മൾ കണ്ടില്ല അമ്പലത്തിലൊക്കെ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ. ഈ വിരൽ അങ്ങനെ അധികം ഉപയോഗിക്കില്ല. അപ്പൊ അതെന്താണ്? അങ്ങനെ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കാനൊക്കെയാണ് അല്ലെ. അപ്പൊ ആ ചൂണ്ടുന്നവരെ അറിയുന്നില്ല. അവരെങ്ങനെ ചൂണ്ടുമ്പോ എത്രയാണ്? അവര് ഒരു വിരൽ ചൂണ്ടുമ്പോ 3 വിരല് അവരെ തന്നെ ആവുന്ന അല്ലെ. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, വിമർശിക്കാതിരിക്കുക, ജഡ്ജ് ചെയ്യാതിരിക്കുക അല്ലെ. നമ്മൾ സ്വയം നമ്മളെ തന്നെ പെർഫെക്റ്റ് ആവാൻ നോക്കുക അല്ലെ. അപ്പൊ ഈ വിരൽ അങ്ങനെ ഉപയോഗിക്കില്ല. മറ്റുള്ള വിരലിൽ കൂടി ഇങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ 108 പ്രാവശ്യം ജപിക്കാം. ഈ ജപമാല ആവശ്യമുള്ള ഒരാൾ ഭഗവത്ഗീത ഒക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ
ഐസ്കോൺ ബാംഗ്ലൂരിന്റെ അതിലുണ്ടാവും, ആ കിറ്റിലുണ്ടാവും. പഠന കിറ്റിൻ്റെ അകത്ത് ജപമാലയും ജപസഞ്ചിയും ഒക്കെ ഉണ്ടാവും. അല്ലാത്തവർക്ക് ജപമാല മാത്രമായിട്ട് നിങ്ങൾക്ക് വരുത്തിക്കാൻ ജപമാലയും ജപസഞ്ചിയും ഉണ്ടാവും. അത് ഇട്ട് സൂക്ഷിക്കാനായിട്ട് ഇതുപോലുള്ള ജപസഞ്ചി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് എന്താണ്, ഈ ജപമാല വലിയ നീളമുള്ളതാകുമ്പോൾ അത് തറയിലൊക്കെ ആയിട്ട് അഴുക്കൊക്കെ ആവും. അപ്പോൾ അത് എന്താണ് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ജപമാല ജപസഞ്ചി നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അതിലെന്താണ് ഒരു ഹോൾ ഉണ്ടാവും. അതിൽ നമുക്ക് ഇങ്ങനെ വിരൽ പുറത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ജപിക്കാൻ സാധിക്കും. അപ്പൊ വേണ്ടുന്നവരൊക്കെ ഈ ജപമാല വരുത്തിക്കുക. അതുകൊണ്ട് തന്നെ ജപമാലയും ജപസഞ്ചിയും കൂടിയിട്ടും കിട്ടും. അതല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് അവിടെയുള്ള അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് ജപിക്കുക. എന്താണ്, നമ്മളൊരു നിശ്ചിത സംഖ്യ ആകുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് ശ്രദ്ധയോടെ ചെയ്യാൻ പറ്റും അല്ലെ. നമ്മൾ നേരത്തെ എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നല്ലേ, ഇതൊന്നും മാത്രമേ ഉള്ളൂ ഈ കലിയുഗത്തില് നമുക്ക് എല്ലാ അനർത്ഥങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ടുള്ള ഒരു മന്ത്രം അല്ലെ, ഭഗവാന്റെ തിരുനാമം. അപ്പൊ എല്ലാവരും ജപിക്കുക. ഇന്നു മുതൽ തന്നെ എല്ലാവരും ജപിക്കുക. അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജപിക്കുക. നമ്മൾ ഈ 18 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോൾ എല്ലാവരും ഒരു 108 പ്രാവശ്യമെങ്കിലും ജപിക്കുക. അതിനൊരു 10 മിനിറ്റേ വരുള്ളൂ. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് 108 പ്രാവശ്യം ജപിക്കാൻ പറ്റും. നമ്മൾ ജപിച്ച് ക്രമേണ ആവുമ്പോൾ 7 മിനിറ്റേ അതിന് ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ എന്താണ് 16 മാലയൊക്കെ 2 മണിക്കൂർ കൊണ്ടൊക്കെ ഡിവോട്ടീസ് ഒക്കെ ജപിക്കും. അപ്പോൾ അങ്ങനെ 10 മിനിറ്റ് നമ്മൾ ഇതിനായിട്ട് മാറ്റി വെക്കുക അല്ലെ. നമുക്കൊരു ദിവസത്തിൽ 24 മണിക്കൂർ ഉണ്ട് അല്ലെ. 24 മണിക്കൂറിൽ എത്രയോ സമയം നമ്മൾ വേണ്ടാണ്ട് മൊബൈലിലൊക്കെ ചെലവഴിക്കുന്നു, കുറെ TV കണ്ടിട്ട് ചെലവഴിക്കുന്നു, കുറെ എന്താണ് ഫോൺ വിളിച്ചിട്ട്, അങ്ങനെ കുറെ പല വേണ്ടാതെ നമ്മൾ കുറെ സമയങ്ങളിൽ നിന്നല്ലേ. പലരും പറയുന്നിട്ടുണ്ട് സമയം പോകുന്നില്ല, സമയത്തെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. എന്നാൽ ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതല്ലേ. എന്താണ് ആ ചാണക്യനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നു, എന്താണ് നമുക്ക് ഒരു സെക്കൻഡ് പോലും എത്ര കോടികൾ കൊടുത്താലും നമുക്ക് നഷ്ടപ്പെട്ട ഒരു സെക്കൻഡ്, ഒരു നിമിഷം നമുക്ക് തിരിച്ചു കിട്ടില്ല അല്ലെ. അപ്പൊ നമുക്ക് ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാ. അപ്പൊ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കാം. മാലയിൽ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ക്ലിക്കറിലൊക്കെ നമുക്ക് ഒഴിവ് സമയമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ജപിക്കാം അല്ലെ. ഇപ്പൊ വളരെ എളുപ്പമാണ്. എന്താണ് പണ്ടൊക്കെ ആകുമ്പോൾ ജപിക്കുന്നൊക്കെ കാണുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വിചാരിക്കും, എന്താണ് ഇവനെന്താണ് ഇങ്ങനെ എന്നെ പറ്റി എന്തോ പറഞ്ഞാണ് ഇങ്ങനെ ചുണ്ടക്കാനൊക്കെ അല്ലെ. അപ്പൊ അതല്ല, ഇപ്പോൾ നമുക്ക് മാസ്ക് എല്ലാം ഇട്ടുകൊണ്ട് ആരും കാണില്ല അല്ലെ, നമ്മുടെ ചുണ്ടനൊന്നും കാണില്ല. നമുക്ക് നല്ല കൂളായിട്ട് ജപിക്കാം, എത്ര സമയം വേണമെങ്കിലും ജപിക്കാം അല്ലെ. അപ്പൊ എല്ലാവരും ജപിക്കുക. ഭഗവാന്റെ തിരുനാമം ഇതൊന്നു മാത്രമേ നമുക്ക് കലിയുഗത്തിലെ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് ഇരുന്നിട്ട് ജപിക്കാം. പിന്നെ എന്താണ് സങ്കീർത്തനമായിട്ട് ചൊല്ലാം അല്ലെ. കീർത്തനമായിട്ടും ചൊല്ലാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം നഗര സങ്കീർത്തനമായിട്ട് ഭക്തന്മാരൊക്കെ ചെയ്യുന്നു. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തും. നമ്മൾ എന്താണ് ആ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക അല്ലെ. അങ്ങനെയുള്ള ഭക്തൻ പരമപദത്തിലെത്തും എന്ന് പറയുന്നു. പ്രഭുപാദരെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ, ഒന്നും ആഗ്രഹിക്കാതെ ഒക്കെ എന്തിനാണ് ഈ ലോകത്തിൽ കഷ്ടപ്പെടുന്ന അനേകം ശിവാത്മാക്കളെ അവർക്കൊക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തല്ലേ, യാതൊന്നും പ്രതീക്ഷിക്കാതെ ഒക്കെ ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ്. യദ്യത്യാചരതി ശ്രേഷ്ഠ തത്തദേവോ തരോജന സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്താണ് ചെയ്യുന്നത് അത് സാധാരണ ജനങ്ങളും അനുകരിക്കുന്ന അല്ലെ. മാതൃകാപരമായ പ്രവൃത്തികൾ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ലോകമൊട്ടാകെ ആദരിക്കുന്ന അല്ലെ. നമ്മുടെ ശ്രീല പ്രഭുപാദരി അതാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. ശ്രീല പ്രഭുപാദർ ആദ്യം അമേരിക്കയിൽ പോയിട്ട് ഒരു കർത്താൾ എടുത്തിട്ട് ഒറ്റയ്ക്കാണ് തുടങ്ങിയിട്ടുള്ളത് അല്ലെ. അവരൊക്കെ മറ്റുള്ളവരൊക്കെ അത് ശ്രദ്ധിച്ചു അല്ലെ. അവർക്കൊക്കെ തോന്നി ഇതിലെന്താണ് നല്ല വശങ്ങൾ ഉണ്ടല്ലേ. അതുകൊണ്ട് അവരൊന്നും എന്താണ് നമ്മളെ പോലെ എന്താണ് അന്ധമായിട്ട് എല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്നവരല്ല അല്ലെ. അവരൊക്കെ അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് മാത്രമേ അവർ വരുള്ളൂ. അവർക്കൊക്കെ മനസ്സിലായി ഇതില് എന്താണ് കാതലായ കാര്യങ്ങളുണ്ട്, അല്ലാതെ വെറുതെ അല്ല ഈ മന്ത്രം ചൊല്ലുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവര് പിന്നീട് മന്ത്രങ്ങൾ ചൊല്ലിയും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാവുകയൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ ആ പ്രഭുപാദര് ചെയ്യുന്നതൊക്കെ അവര് ചെയ്യുകയുണ്ടായി അല്ലെ. പ്രഭുപാദർ പറഞ്ഞ രീതിയിൽ പ്രവർത്തിക്കുകയുണ്ടായി അല്ലെ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി ചെയ്യുന്നതൊക്കെ മറ്റുള്ളവരെ അനുകരിക്കുന്ന അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ വീടുകളിലൊക്കെ പറഞ്ഞിട്ടില്ല പുകവലിക്കും, അതൊക്കെ കുട്ടികളുടെ മുന്നിൽ ചെയ്യരുത്. എന്താണ് കുട്ടികളും അത്
അനുകരിക്കും അല്ലെ. നമുക്കറിയാം ചില സിനിമകളൊക്കെ എടുത്തിട്ട് അതിൽ കൊലപാതകമൊക്കെ നടത്തിയിട്ട് അതിനൊക്കെ ആൾക്കാർ അനുകരിക്കുന്ന അല്ലെ, എത്രയോ കൊലപാതകങ്ങളൊക്കെ നടക്കുന്ന അതിനൊക്കെ അനുകരിച്ചുകൊണ്ട്. അപ്പോൾ ഒരാൾ എന്താ ചെയ്യുന്നത് അത് മറ്റുള്ളവരും അനുകരിക്കുന്നു അല്ലെ. അപ്പൊ നമ്മള് ആചാര്യന്മാർ ശ്രേഷ്ഠരായ വ്യക്തികളൊക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ ആക്കേണ്ടത് അല്ലെ, അല്ലാണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെയല്ല നമ്മൾ എന്താണ് അതിനെ പിന്തുടരേണ്ടത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ മഹത് വ്യക്തികളെ, അങ്ങനെയുള്ള ആചാര്യന്മാരെ എന്താണ് ലോകമൊട്ടാകെ ആദരിക്കുന്നു. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാപ്തവ്യം വർത്തയേവച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായ ആവശ്യമൊന്നുമായ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ. നേരത്തെ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, 10,000കണക്കിന് ലക്ഷ്മിമാർ, ചിന്താമണി കൊട്ടാരം, എല്ലാം ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങൾ ഒക്കെ ഉണ്ടല്ലേ. ഭഗവാൻ ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല അല്ലെ. എന്നാലും ഭഗവാൻ എല്ലാം നാട്ടിനെയും നിയന്ത്രിക്കുന്ന അല്ലെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ അർജുനന്റെ ഒരു തെരാളിയായിട്ട് അല്ലെ, പാർത്ഥ സാരഥിയായിട്ട് ഭഗവാൻ വന്നു അല്ലെ. ഭഗവാൻ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലും ഭഗവാൻ തന്റെ സുഹൃത്തും ആ ശിശുനും ഒക്കെ ആയിരിക്കുന്ന അർജുനനെ സഹായിക്കാനായിട്ട് എന്താണ് ഒരു തെരാളിയായിട്ട് വരികയുണ്ടായി. ന ബുദ്ധി ഭേദം ജനയേതാ ജ്ഞാനം കർമ്മ സംഗിനാം ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്ത സമാചര. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ എന്താണ് ആ ഫലത്തിൽ ആസക്തിയായിട്ട് കർമ്മം ചെയ്യുന്നവരെ നമ്മള് അത് ചെയ്യുന്നത് ഇല്ലാതാക്കുകയല്ല വേണ്ടത് അല്ലെ. എന്താണ് അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്? അവരോട് നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം അല്ലെ. നമ്മൾ കൃഷി ചെയ്യുമ്പോഴാകുമ്പോൾ അതിൽ നിന്ന് വിളവുകളൊക്കെ എടുത്തിട്ട് ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാം അല്ലെ. ഫലങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ പറിച്ചിട്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കണം അല്ലെ. ഇതൊന്നും ചെയ്യാതിരിക്കാനല്ല വേണ്ടത്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പൊ ഒരാളെന്താ വിചാരിക്കുന്നത്? ഞാനാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ. എന്നാൽ വാസ്തവത്തിൽ ഇവിടെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ 3 ഗുണങ്ങളുണ്ട്. അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അത് നമ്മളെ സ്വാധീനിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും ഉപരിയാണ്. അപ്പൊ ഈ ഗുണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ 14ാമത്തെ ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ പഠിക്കാം. മയി സർവാണി കർമാണി സന്യസാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വാവിഗതജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ ഭഗവാനോട് പറയുന്നു അല്ലെ, അർജുനോട് പറയുന്നു, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ ഒന്നുമില്ലാതെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അങ്ങനെയാണെങ്കിൽ പാപങ്ങള് ബാധിക്കില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല. ഏമേ മതമിതം നിത്യ അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധവന്തോ അനസൂയന്തോ മുച്യന്തേ തേ അപി കർമ്മപി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നവരെ ഒരിക്കലും കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല അല്ലെ. അവരതിൽ നിന്ന് മോചിതരാകുന്നു. ഏതേ ദഭ്യസൂയന്തോ അനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢസ്ഥാൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഭഗവാന്റെ ഉപദേശങ്ങളൊന്നും സ്വീകരിക്കാത്ത അല്ലെ, അങ്ങനെ പ്രവർത്തിക്കുന്നവരെന്താണ്? അവര് മൂഢന്മാരാണ് അല്ലെ. അവർ ചെയ്യുന്നത് എല്ലാ പ്രയത്നങ്ങളും പാഴായി പോകുന്നു അല്ലെ. അതൊന്നും ഒരിക്കലും പൂർണ്ണതയിലെത്തുന്നില്ല. അർജുന ഉവാച അധക്കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിശ്ചന്നപി വാഷ്ണേയ ബലാദിവാനിയോചിത. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാവാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലേ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നു, എന്താണ്? രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാവുന്നതാണ് അല്ലെ. എന്താണ് അത്?
ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ എന്താണ് ആഗ്രഹങ്ങൾ അല്ലെ, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് എന്താണ് ലഭിക്കാതാവുമ്പോൾ ക്രോധങ്ങൾ ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, ക്രോധം എന്താണ് സർവനാശത്തിന് കാരണമാവുന്നത് അല്ലെ. അപ്പൊ ഈ മഹാപാപമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് ഭഗവാനോട് പറയുന്നു. ധൂമേന മ്രിയതേ വഗ്നിർ യഥാദർശോ മലേന ച യദോ ലബ്നാവൃതോ ഗർഭാസ്തദാ തേനേതമാവൃതം. പുക തീന എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അല്ലെ, കാമം, അതിനെക്കുറിച്ച് പറയുന്നു. 3 ഉദാഹരണങ്ങൾ പറയുന്നു. ഒന്ന്, പുക തീന എന്ന പോലെ അല്ലെ. ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ്, പുക മൂടിക്കഴിഞ്ഞിട്ടുണ്ടാവും, തീ കാണാൻ സാധിക്കില്ല അല്ലെ. എന്നാൽ നമ്മൾ ആ തീ ഒന്ന് ഊതി കത്തിക്കുകയാണെങ്കിലോ പുകയൊക്കെ അപ്രത്യക്ഷമാവും അല്ലെ. അതേപോലെയാണ് നമ്മൾ കൃഷ്ണാബോധത്തിൽ ചെറിയ ചെറിയ പുരോഗതി ഉണ്ടാവുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ക്രമേണ ഇല്ലാതാവും അല്ലെ. നമ്മൾ പൂർണ്ണമായിട്ടും എന്താണ് ജപിക്കുമ്പോൾ ആത്മീയ കാര്യങ്ങളൊക്കെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഇല്ലാതാവും അല്ലെ. പിന്നെന്താണ്, പൊടി കണ്ണാടിയിൽ എന്ന പോലെ അല്ലെ, അത് ചെയ്യണം അല്ലെ. പൊടി കണ്ണാടിയിലുള്ളത് അത് തുടച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ അതിൽ നമുക്ക് മുഖങ്ങളൊക്കെ കാണാൻ സാധിക്കുള്ളൂ അല്ലെ, ആ കണ്ണാടി വൃത്തിയാവുള്ളൂ അല്ലെ. അപ്പൊ അതെന്താണ്, അതിന് മൃഗങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്, അവരൊക്കെ എന്താണ് അവരിലുള്ള കാമങ്ങൾ. ഇപ്പോ എന്താണ് ചില ആൾക്കാരിലും മനുഷ്യരിലും അങ്ങനെ തന്നെ, അത് നമ്മൾ നിരന്തരം ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളൊക്കെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞു വരും. പിന്നെന്താണ്, സസ്യങ്ങളെയാണ് ഇതിനോട് ഉപയോഗിക്കുന്നത്. എന്താണ് ആ ഭ്രൂണത്തിൽ പൊതിഞ്ഞ് എന്താണ് ആ ഗർഭാശയത്തില് ഇരിക്കുന്ന ആ ഭ്രൂണത്തെ, കുട്ടി ഗർഭാശയത്തിലുള്ള പോലെ അല്ലെ, ആ ഗർഭത്തിൽ കിടന്നിട്ട് അതിന് ഒന്നും അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത് അല്ലെ, തല കീഴായിട്ട് അങ്ങനെ കിടക്കുന്നതാണ് അല്ലെ, ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലാണുള്ളത്. അപ്പൊ അതുപോലെയാണ് സസ്യങ്ങളിലൊക്കെയുള്ള ആ കാമത്തെ കുറിച്ച് പറയുന്നു. ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനം ഉച്യതേ ഏതേർ വിമോഹയത്യേഷ നാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. തസ്മാത് ത്വാമിന്ദ്രിയാണാതു നിയമ്യാപരദർശഭ പാപ്മാനം പ്രജഹിഹേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ പാപമോദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യ പരം മനസ്തസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്, ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു, ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ് അല്ലെ. നമ്മള് ഇപ്പോഴ് ആത്മാവാണ് അല്ലെ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണെന്ന് പഠിച്ചു അല്ലെ. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസതം. മഹാബാഹു, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെ ആത്മീയ ബുദ്ധിയും കൃഷ്ണാവബോധം ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഇവിടെ പറയുന്നു എന്താണ്, ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്ന് അറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെ അല്ലെ, ആത്മീയ ബുദ്ധി, അതെന്താണ് കൃഷ്ണാവബോധം അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ആ ചിന്തയിൽ ഭഗവാനെ എപ്പോഴും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. അങ്ങനെ ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് ഈ അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇത് ശ്രീല ഹരിദാസ് ഠാക്കൂറാണ്, നാമാചാര്യനായ ശ്രീല ഹരിദാസ് ഠാക്കൂർ. ആ ശ്രീല ഹരിദാസ് ഠാക്കൂറിനെ എന്താണ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ധാരാളം തവണ പലരും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരെയൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് കേട്ടിട്ട് അവരൊക്കെ ഭക്തന്മാരായിട്ട് മാറുകയുണ്ടായി. ഹരിദാസ് ഠാക്കൂർ അവർക്കൊക്കെ എന്താണ് ആ ഭഗവാന്റെ തിരുനാമം കേൾപ്പിച്ചു കൊടുത്ത് അവരെയൊക്കെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റി. പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒരു ക്ലാസ്സിലെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ